രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ രാമ രാമ ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ പ്രഭു, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ പ്രഭു, ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടക്കാം. ആദ്യം ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർനൈ മൂകം കരോതി വാച നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിദം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ചാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതി ഗുരുദേവ് ജനകോടി വൈഷ്ണവ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് 46 തൊട്ടല്ലേ എടുക്കേണ്ടത്? 46ാമത്തെ ശ്ലോകം തൊട്ടാണ്. നമ്മള് കഴിഞ്ഞ ഇന്നലെ ഓരോരുത്തർക്കുള്ള ഡ്യൂട്ടീസ് ഒക്കെ പറഞ്ഞല്ലേ? ഏത് വൈശ്യവർക്ക് എന്താണ്, ബ്രാഹ്മണർക്ക് ക്ഷത്രിയർ എന്താണ്, എന്തൊക്കെയാണ് അവരെ ഡ്യൂട്ടീസ് എന്നൊക്കെ ജനറൽ ആയിട്ടുള്ള ഡ്യൂട്ടീസ് ഒക്കെ പറഞ്ഞല്ലേ? പിന്നെ അവരവരുടേതായ സ്വാഭാവിക പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് പരിപൂർണത നേടാം എന്ന് പറഞ്ഞാണ് 45ാമത്തെ ശ്ലോകം നിർത്തുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ നമ്മൾ ആരെങ്കിലും ഹരേ കൃഷ്ണ പറയൂ മതേജി, ചോദിച്ചോളൂ മതേജി. പറയും. അത് എന്റെ ചേച്ചി ഇത് ഭാഗവതം പഠിക്കുക, ഇത് പഠിച്ചു കഴിഞ്ഞ് ഭഗവത്ഗീത ഇങ്ങനെ എന്താ ചോദിച്ചാൽ ഈ 108 നാമങ്ങളുണ്ടല്ലോ നമ്മളെ കൃഷ്ണമന്ത്രം, ഹരേ കൃഷ്ണമന്ത്രം, 108 എണ്ണം എന്നുള്ളത് എന്താണോ ഒന്ന് പറയുമോ? 108 എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. 108 പ്രാവശ്യം ജപിക്കണതാ?
അതെന്താണ്, എന്തുകൊണ്ടാണ് നൂറ്റിയെട്ട് എന്ന് 108 പറഞ്ഞാൽ പല മീനിങ് ഉണ്ട് അതില്. കുറെ കാര്യങ്ങൾ ശാസ്ത്രത്തിൽ നമ്മൾ 108 എന്ന് പറയുമ്പോ തന്നെ അതിന് അത്രയും പെർഫെക്ഷൻ ഉള്ള ഒരു നമ്പർ. അതിന് ഫസ്റ്റ് എക്സാമ്പിൾ 108 ഉപനിഷത്തുകൾ തന്നെയുണ്ട്, നമുക്കറിയാം. മനസ്സിലായില്ലേ? അപ്പൊ അതിൽ തന്നെ നമുക്ക് ഒരു പോയിന്റ്. പിന്നെ ഇത്രയും, അതായത് മെയിൻ ആയിട്ട് നമ്മളെ ഭക്തിയുടെ ലെവലിലാവും. അതായത് പ്രേമഭക്തിയിലേക്ക് കടക്കുമ്പോ നമ്മളെ ഗോപികന്മാരുണ്ടല്ലോ, മെയിൻ ആയിട്ടുള്ള ഗോപികന്മാര്, അവര് 108 എന്നാണ് പറയുന്നത്. അപ്പൊ അവരെയാണ് നമ്മൾ പിന്തുടരുന്നത്. അതാണ് നമ്മൾ ഒരേ മുത്തുകൾ, നമ്മുടെ വിശ്വാസം. അതായത് ഓരോ രീതിയിൽ പലതുണ്ടെങ്കിലും ജനറൽ ആയിട്ട് നമ്മൾ ഇതിൽ പറയുമ്പോ നമ്മൾ അവരെ കാലടിപ്പാടുകൾ പിന്തുടരണം, ഗോപികന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് അതിന്റെ വേറൊരു മീനിങ്. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ വേറൊരു പോയിന്റ് എന്ന് വെച്ചാൽ നമ്മൾ ജനറൽ ആയിട്ട് പല പോയിന്റ്സുകളും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇഷ്ടത്തിനുണ്ട്. പിന്നെ 16,108 വേറെ എവിടെ കേട്ടിട്ടുണ്ട് 16,108? കൃഷ്ണന്റെ പത്നിമാർ, കൃഷ്ണപ്പന്റെ പത്നിമാർ അല്ലെ. അപ്പൊ നമ്മൾ ജപിക്കുന്നത് 16 മാല പ്ലസ് 108 അല്ലെ. മനസ്സിലായില്ലേ? കണക്ഷൻ എങ്ങനെയൊക്കെ നമ്മുടെ ആചാര്യന്മാർ എന്തൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള നമുക്കൊരു പിടുത്തമില്ല. അതാണ് അതിന്റെ പ്രത്യേകത. മുഴുവനും നമുക്ക് പരിപൂർണമായിട്ട് മനസ്സിലാവില്ല. ഭഗവാന്റെ ഓടക്കുഴല് എത്ര, അതില് ഹോൾ എത്ര എന്നറിയാം? 9. 9 പലതുണ്ട്. അതിൽ 9 ഭഗവാന്റെ നാദം. 18 അധ്യായങ്ങൾ, 9 അധ്യായം ഒക്കെ 9 ആയിട്ട് ലിങ്കാണ്. അതൊരു ഇമാജിനറി, അതാണ് ശരിക്കും ഭഗവാന്റെ സംഖ്യ എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിനനുസരിച്ച് പറയുമ്പോൾ എന്താ പറയുക, ഗോപികന്മാരെ എണ്ണത്തിനെ തന്നെ നമ്മൾ ഇന്റിമേറ്റ് ചെയ്യണം. 108 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 16 പ്രാവശ്യം നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. 16 പ്രാവശ്യം ശരിക്കും 64 ആയിരുന്നു ആദ്യം. പിന്നെ നമ്മളെ പ്രഭാസ്വാമി, അതായത് ശരിക്കും നമ്മുടെ ഭാഗവതത്തിൽ തന്നെ അതിന്റെ കോട്ടിങ് ഉണ്ട്. ആചാര്യന്മാർക്ക്, അത്ര ഉയർന്ന ലെവലിലുള്ള ആചാര്യന്മാർക്ക് നമ്മൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് അനുസരിച്ച് നമ്മൾ അനുഷ്ഠാനങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്താൻ പറ്റും. അപ്പൊ ഞാനത് കോട്ടിങ് ഭാഗവതത്തില് ഒരു ശ്ലോകത്തില് ആദ്യത്തെ സ്കന്ധത്തിലുണ്ട്, അത് ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓരോ ആചാര്യന്മാരും അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം 64 മാല ഉണ്ടായിരുന്നത് 16 മാലയിലേക്ക് കുറയ്ക്കുകയാണ് ചെയ്തത്. അതിന്റെ കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. മനസ്സിലായില്ലേ മാതാജിക്ക്? ബേസിക് ആയിട്ടുള്ള കാര്യം മനസ്സിലായില്ലേ? മനസ്സിലായി ഹരേഷ്. അപ്പൊ നമ്മളെ ഗോപികന്മാരെ കാലടിപ്പാടുകൾ പിന്തുടരുകയാണ് ശരിക്കും ചെയ്യുന്നത് നമ്മൾ. കാരണം ഭക്തിയിലെ ഏറ്റവും ഉയർന്നായിട്ടുള്ള വ്യക്തികളാണ് ഗോപികന്മാർ. അപ്പൊ ഗോപികന്മാരുടെ അവസ്ഥയിലേക്ക് ഭഗവാന് സർവീസ് ഉണ്ടല്ലോ അവർ ചെയ്യുന്നത്. അത് രാധയുടെയും കൃഷ്ണന്റെയും ആയ പ്രേമബന്ധനം ആയ അവരെ തമ്മിലുള്ള ലീലകളില് അവര് പാർട്ടാവാൻ വേണ്ടി അവരെപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക, അതിനുവേണ്ടി അവർ പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. അതല്ലാതെ വേറെ അവർക്ക് ചിന്തയില്ല. അത് തന്നെയാണ് നമ്മൾ അവരെ കാലടിപ്പാടുകൾ പിന്തുടരുന്ന ഒരു കൺസെപ്റ്റാണ് ഇതിൽ വരുന്നത്. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് 108 ബന്ധപ്പെട്ടിട്ടുള്ളത്. വേദങ്ങളിലായാലും അതിനെ പറ്റിയുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. 108 ഉപനിഷത്ത് മെയിനായിട്ട്. മെയിനായിട്ട് 108 ഉപനിഷത്തുകളുണ്ട്. ഉപനിഷത്ത് എന്ന് പറയുമ്പോൾ ഉപനിഷത്തിന്റെ ലക്ഷ്യം നമുക്ക് എന്താണെന്ന് അറിയാം. വേദാന്തം അല്ലെ, വേദങ്ങളുടെ അന്തം, അതാണ് ഉപനിഷത്തായിട്ട് വരുന്നത് അല്ലെ, അവസാനം അല്ലെ. അപ്പൊ അവസാനത്തിൽ വരുന്ന പോയിന്റും ഇത് തന്നെയാണ്. എല്ലാ ഉപനിഷത്തിന് കലിസന്ധര ഉപനിഷത്ത് നമ്മൾ പറഞ്ഞ്, അതുപോലെ ബൃഹദരായന പുരാണങ്ങൾ, ഇങ്ങനെ പല പുരാണങ്ങളിലും ലാസ്റ്റ് പറഞ്ഞാണ് ഹരിയുടെ നാമം അല്ലെ, ഹരിയുടെ നാമം ജപിക്കാന്നാണ്. അപ്പൊ വേദാന്തത്തിന്റെ, അത് ഉപനിഷത്തിന്റെ സാരാംശം. അതാണ് ഞാൻ ഈശാവാസി ഉപനിഷത്ത് നിങ്ങൾക്ക് എടുക്കുമ്പോൾ ഫസ്റ്റ് ചാപ്റ്ററിൽ വരുന്നത് ദാനയോഗം, ദാന ശ്ലോകത്തിൽ വരുന്നത് ഫസ്റ്റ് ശ്ലോകം വരുന്നത് ഉപനിഷത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 108 ഉപനിഷത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഉപനിഷത്താണ് ഈശാവാസി ഉപനിഷത്ത്. ആ ഈശാവാസി ഉപനിഷത്തിലെ ഫസ്റ്റ് ശ്ലോകം വരുന്നത് ഓം പൂർണ്ണ, ഞാൻ പറഞ്ഞില്ലേ ഓ പൂർണ്ണമതം പൂർണ്ണമതം, മനസ്സിലായി? അപ്പൊ എന്താണ്? അല്ലാതെ ഒന്നിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്താണ്? നമ്മള് ആ ഭഗവാനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ തിരികില്ലേ, ആ ഒന്നിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയുള്ള പ്രക്രിയയാണ്. ഇതൊക്കെ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് ശുദ്ധീകരണ പ്രക്രിയയാണ്. നമ്മളെ ആത്മാവിന്, അത് നമ്മളെ ശരീരത്തിനും ആത്മാവിനും വേണ്ടി പരിശുദ്ധീകരിക്കേണ്ട മാർഗങ്ങളാണ് നമ്മൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൃഗത്തിന്റെ രീതിയിലുള്ള ചിന്താഗതി വെച്ചിട്ട് ഒരു മൃഗത്തിന് ഒരിക്കലും എന്നിട്ട് ഭഗവാനെ സാക്ഷാത്കരിക്കാനോ ഭഗവാന്റെ ചിന്തകളെ പറ്റൂല അല്ലെ. പറ്റുമോ? ഒരു നായ്ക്കോ ഒരു പൂച്ചയ്ക്കോ ഭഗവാനെ പറ്റി അറിയോ? അറിയില്ല അല്ലെ. മനസ്സിലായില്ലേ? അപ്പൊ എന്താണ്, ഒരു മനുഷ്യ രൂപത്തിലേക്കെങ്കിലും വരണം അറ്റ്ലീസ്റ്റ് അല്ലെ. അപ്പൊ മനുഷ്യ രൂപത്തിലുള്ളവരും നായനെയും പൂച്ചനെയും പോലെ ജീവിക്കുന്നവരുണ്ട് അല്ലെ, ഇല്ലേ?
അപ്പൊ നമ്മൾ എന്താണ് അതിൽ നിന്ന് പതുക്കെ ഉയർന്നാലോ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാനുള്ള ഒരു ശക്തി വരുള്ളൂ. അതാണ് നമ്മൾ പ്യൂരിഫിക്കേഷൻ എന്ന് പറയുന്നത്. നമ്മളെന്താണ് 84 ലക്ഷം കഴിഞ്ഞിട്ടാണ് മനുഷ്യജന്മം വരുന്നത്. അത് തന്നെയാണ് അത് പറയുന്നത്. കാരണം ഇത്രയും വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് ഭഗവാൻ അറിയാനുള്ള സാധ്യത കിട്ടുന്നത്. വീണ്ടും നമ്മൾ ഉയരേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ ദൈവീ ഗുണം എന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ദേവഗുണം, ദേവന്റെ ഗുണത്തിലേക്കൊക്കെ നമ്മൾ ഉയരണം എന്നൊക്കെ പറഞ്ഞത്. മാതാജിക്ക് മനസ്സിലായില്ലേ? ക്ലിയർ ആയില്ലേ? ഹരേഷ്ണ അപ്പൊ എല്ലാവരും നാമം ജപിക്കണം. ഹരേർനാമ കേവലം നാസ്തേവ ഗതിരന്യത. അത് എപ്പോഴും മനസ്സിലുണ്ടാവും. ബാക്കിയൊന്നും വേണ്ട. നമുക്ക് അതേ ചെയ്യാൻ പറ്റില്ല. പതിതമായ ആത്മാക്കൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, പലതും ചെയ്യാം, ചെയ്യുന്നവർക്ക് പലതും ചെയ്യാം, അതൊക്കെ ഓക്കെയാണ്. അഷ്ടാംഗയോഗം ചെയ്യാം, എല്ലാവരും ചെയ്യാം. പക്ഷെ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. ഓക്കെ ഹരേഷ്ണ. ഞാൻ വേറെ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയത്, നമ്മള് ആരെങ്കിലും പോകുന്നുണ്ടോ? തമിഴ്നാട്ടിലുള്ള ആരെങ്കിലും പേര് കൊടുത്തിട്ടുണ്ട് അതില്? തീർത്ഥാടനം കൊടുത്തവരാരെങ്കിലും? നോട്ട് ചെയ്തോട്ടെ, ഒരു സെക്കൻഡ്. ഓക്കെ, ആരെങ്കിലും പേര് കൊടുത്തിട്ടുണ്ടോ? പോകാൻ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ട്, പേര് കൊടുത്തിട്ടുണ്ടോ? കാരണം ഇപ്പൊ ടിക്കറ്റ് എടുക്കേണ്ട സമയമായി. കാരണം 2 മാസമുള്ളൂ. 23-ാം തീയതി അങ്ങോട്ടാണ് അവിടെ എത്തേണ്ടത്. അത് തൃച്ചിലെത്തണം. ഒരു അയോധ്യ ട്രിപ്പ് ഉണ്ട്, അതുകൊണ്ട് ഇത് പറ്റണില്ല. ഓക്കെ, ഞാൻ പറഞ്ഞ പോണവര് പോവാത്തവര് ആ ട്രിപ്പിന്റെ കാര്യമില്ല ഞാൻ ചോദിച്ചത്. പോവാൻ പ്ലാൻ ചെയ്തവരാരെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ആരെങ്കിലും ഉണ്ടാ? ബാബു, രണ്ട് കാര്യം ചോദിക്കുന്നു. ആരെങ്കിലും പ്ലാൻ ചെയ്തവരുണ്ടോ? ആരെങ്കിലും പ്ലാനിങ് ഉള്ളവരാരെങ്കിലും ഉണ്ടോ? പ്ലാനിങ് ഉള്ളവരുണ്ട് ഗുരുജി. ഓക്കെ ഹരേഷ്ണ. ഓക്കെ, ഞാൻ പോയിക്കൊള്ളുന്നുണ്ട്. അപ്പൊ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എങ്ങനെയാ? ടിക്കറ്റിന്റെ ഇതൊക്കെ? ടിക്കറ്റ് ഞാൻ പറഞ്ഞില്ല, ഫെബ്രുവരി 23-ാം തീയതി തൊട്ട് 23-ാം തീയതി നമ്മളവിടെ എത്തേണ്ടത്. 23-ാം തീയതി കാലത്ത് നമ്മളവിടെ എത്തണം. തൃച്ചില്. ബാംഗ്ലൂർ എത്തണം? ബാംഗ്ലൂരല്ല, തൃച്ചില്. നമ്മൾ പോണത് എവിടെയാണ്? ശ്രീരംഗം, കുംഭകോണം, പിന്നെ രാമേശ്വരം. നമ്മള് തൃശ്ശൂരിൽ എത്തണം അല്ലേ? തൃച്ചിലെത്തണം. നാട്ടിൽ നിന്ന് തൃച്ചിലെത്തണം. തൃച്ചി റെയിൽവേ സ്റ്റേഷൻ, ശ്രീരംഗം. ഫസ്റ്റ് നമ്മള് പോണത് ശ്രീരംഗത്തേക്കാണ്. അപ്പൊ ശ്രീരംഗത്തില്ല അറിയാലോ? ശ്രീരംഗ ടെമ്പിളിന്റെ പ്രത്യേകത അറിയാല? ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം, അതായത് പൂജ ഉള്ളത് ഭഗവാന്റെ തന്നെ ക്ഷേത്രമാണ്. അപ്പൊ അവിടെയാണ്. അപ്പൊ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നവര് ഇമ്മീഡിയറ്റ് ആയിട്ട് പ്ലാൻ ചെയ്യാം. പിന്നെ ടിക്കറ്റിന്റെ ഇഷ്യൂ വരും. നമ്മുടെ നാട്ടിൽ നിന്ന് അധികം കുഴപ്പമുണ്ടാവില്ല, എന്നാലും ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ അത് അവർക്ക് ഹോട്ടലൊക്കെ ബുക്ക് ചെയ്യണ്ടാവണല്ലോ. അപ്പൊ അവര് കുറച്ച് കഴിയുമ്പോൾ അവർ ബ്ലോക്ക് ചെയ്യും. അതായത് കഴിഞ്ഞത് 2 ആഴ്ച കഴിഞ്ഞ് ചിലപ്പോൾ ബ്ലോക്ക് ചെയ്യും. കാരണം അത്രയും പിന്നെ അവർക്ക് പ്രോബ്ലം വരും. അപ്പൊ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാം. നമ്മളതൊക്കെ പഠിക്കുന്നുണ്ട്. കാരണം തീർത്ഥ സ്ഥലങ്ങളൊക്കെ പോകണം. നമ്മൾ ഇവിടെ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ നമ്മൾ എനർജൈസ് ചെയ്യണം. നമ്മൾ എന്നാലല്ലേ നമുക്ക് ഭഗവാനായിട്ട് കണക്ഷൻ ഉണ്ടാവുള്ളൂ കൂടുതൽ. അതൊക്കെ നമ്മൾ ശ്രമിക്കണം. ഞാൻ പോകുന്നുണ്ട് ഹരേഷ്ണ. കാരണം എന്നെ ഡീറ്റെയിൽ ചെയ്തിട്ടുള്ളത് അമ്പലത്തിൽ നിന്ന്. ഹരേഷ്ണ മലയാളം ടീമിനെ ഞാൻ എന്തായാലും ഉണ്ടാവും ഹരേഷ്ണ. വരാൻ പറ്റുന്നവര് ഉണ്ടെങ്കിൽ പ്ലാൻ ചെയ്യാം. തിരിച്ചു വരാനായിട്ട് സാധിക്കില്ല. ഓക്കെ, ഞാൻ പറഞ്ഞു. ഓക്കെ മാതാചുര, ഓക്കെ, ചെയ്യാൻ പറ്റുന്നവര് ചെയ്യാം ഹരേഷ്ണ. നമുക്ക് കിട്ടുന്ന ചാൻസുകൾ മിസ് ചെയ്യരുത്. ഇതുപോലെ തന്നെയാണ്. അല്ലെങ്കിൽ കോമള മാതാജിന്റെ അവസ്ഥ എത്തുമ്പോ പിന്നെ നമ്മളത് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇവിടുന്ന് 8 മണിക്കൂറേ ഉള്ളൂ. അത്ര ദൂരല്ല, 8 മണിക്കൂറേ ഉള്ളൂ. എന്തൊരു കാര്യം നാളേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നാളെ അത്രേ ഉള്ളൂ. നമുക്ക് കിട്ടിയ ചാൻസ് ഉപയോഗിക്കാം. നാളത്തെ ട്രിച്ചി എവിടെ? നമ്മുടെ ടെമ്പിളിൽ അതോ റെയിൽവേ സ്റ്റേഷനിൽ വരണം? എങ്ങനെയാ ഗുരുജി? റെയിൽവേ സ്റ്റേഷനിൽ വരാം. റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് അവിടെ നിന്ന് നമ്മള് അപ്പേക്കും നമ്മള് പൈസ റൂം അലോട്ട് ആയിട്ടുണ്ടാവും. അപ്പൊ ഹോട്ടൽ നമ്പർ തരും. ആ ഹോട്ടലിലേക്ക് നമ്മൾ എത്താം. അതെ, ഇതിന്റെ അമ്പലത്തിന്റെ അടുത്തുള്ള ഹോട്ടൽ തന്നെയാണ് പറഞ്ഞത് അവര്. ഏകദേശം 100 പേരോളം ഉണ്ടാവും. പല 100-150 പേരൊക്കെ ഉണ്ടാവും ടോട്ടല്. മലയാളത്തിൽ നിന്ന് ചിലപ്പോൾ അറിയില്ല. ഏകദേശം 25-30 പേര് ചിലപ്പോൾ ഉണ്ടാവും. അറിയില്ല, ഇപ്പോഴും അതിന്റെ ഡീറ്റെയിൽസ് എത്ര കിട്ടിയിട്ടില്ല.
പ്രഭുജി ഇവിടെ തഞ്ചാവൂരില്ലേ അതിന് തഞ്ചാവൂരിൽ കുംഭകോണം തഞ്ചാവൂർ ഉണ്ടെന്ന് തോന്നുന്നു എനിക്കത്. ബൃഹദീശ്വര ടെമ്പിളും വളരെ നല്ലതല്ലേ അതില്ല അതല്ല, അത് അവിടുത്തെ അമ്പലത്തിന്റെ അതിൽ ഇട്ടിട്ടുണ്ട്. ആ ഗ്രൂപ്പിലൊന്നും നോക്കിയാൽ മതി ഏതൊക്കെ ടെമ്പിൾ. അതിലില്ല, അതിൽ പേരുകളില്ല. മുമ്പേ ഫസ്റ്റ് ഇട്ടതില് പേരുകളുണ്ട്. ഇല്ല, രണ്ടാമത് ഇട്ടതില് ഉള്ളൂ, ഇല്ലാത്തതില്ല. അല്ല, പോകുന്ന സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിന്റെ പ്ലാനിങ് ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് അതിപ്പോ തരില്ല. നമുക്ക് സ്ഥലങ്ങളെല്ലാവരുടെ ആവശ്യം. പ്ലാനിങ് പിന്നെ അവരുടെ ഡ്യൂട്ടിയാണ്, എല്ലാവരും ചെയ്തോളൂ. ആകെ 4 ദിവസത്തിൽ ഇതെല്ലാം കവർ ചെയ്യുമല്ലോ. അത് പറഞ്ഞു, അത് അവർ പ്ലാൻ ചെയ്തോളൂ. ഏതൊക്കെ സ്ഥലങ്ങളും ആ ഡീറ്റെയിൽസ് ഒക്കെ അവർ പ്ലാൻ ചെയ്യും. 3 സ്ഥലങ്ങളാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് കുംഭകോണം, പിന്നെ തൃച്ചി എന്ന് പറഞ്ഞ ശ്രീരംഗവും, പിന്നെ രാമേശ്വരം 3 സ്ഥലമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതില് ബന്ധപ്പെട്ടിട്ടാണ് കുറെ ക്ഷേത്രങ്ങളുണ്ട്. അത് തന്നെ തീരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 40 ടെമ്പിൾസ് എഴുതിയിട്ടുണ്ടായിരുന്നു അതിൽ. അതന്നെ. അപ്പൊ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ട്രിച്ചി ടിക്കറ്റ് മാത്രം നമ്മള് ബാക്കി നമ്മുടെ ട്രസ്റ്റ് ആയിരിക്കും ചെയ്യുക അല്ലെ? അതെ. ബാക്കിയൊക്കെ മുഴുവൻ ടെമ്പിളിൽ നിന്നാണ്. 13,000 രൂപയാണ് ഇത്. പിന്നെ റിട്ടേൺ ടിക്കറ്റും നമ്മളെ ഓൺവേർഡ് ടിക്കറ്റും റിട്ടേൺ ടിക്കറ്റും നമ്മൾ എടുക്കണം. ബാക്കി അല്ലാതെ അവിടെ നിന്നാണ്. പിന്നെ ഇൻഡിവിജ്വൽ ചാർജ് നമുക്ക് ഏതെങ്കിലും ഓട്ടോ വിളിച്ച് പോണ ചെറുപ്പ നമ്മുടെ ഇഷ്ടത്തിന് പോകണം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടം. ബാക്കിയുള്ള ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. ട്രിച്ചി. അപ്പൊ ഹോട്ടലിൽ നമ്മൾ എത്താം. ഹോട്ടലിൽ നിന്ന് പിന്നെ നമ്മൾ പോരാ. അതൊക്കെ നമ്മളെ ഡ്യൂട്ടി. ട്രിച്ചിന്ന് 2 hours ഉള്ളൂ തഞ്ചാവൂർക്ക്. പോയില്ല, എല്ലായിടത്തും പോയി. ശരി. ഞാൻ പോകാത്തവർക്ക് ശ്രദ്ധിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സത്സംഗം എല്ലാവരും വരുന്നതാണ്. മാക്സിമം വരാൻ നോക്കാം. പറ്റാത്തവരുണ്ടെങ്കിൽ ഡ്രോപ്പ് ചെയ്യാം, കുഴപ്പമില്ല. അല്ല, നമുക്ക് കിട്ടുന്ന ചാൻസുകൾ നമ്മൾ മിസ് ചെയ്യാതിരിക്കാം. അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ കോമള മാതാജി, ഹരേഷ്ണ, നമ്മള് ഓരോ ദിവസം ലേറ്റ് നമ്മുടെ ജീവിതത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മൾ പറഞ്ഞ ഒരു കാര്യമാണ്, നമുക്ക് പല പ്രത്യേകിച്ച് നമ്മൾ ഭക്തന്മാരാകുമ്പോൾ പല ഇങ്ങനത്തെ ആഗ്രഹങ്ങളായിരിക്കും. അതിന് എക്സാമ്പിൾ പറയാം. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവാം. ഇപ്പൊ നമ്മൾ ഭക്തരെ സംബന്ധിച്ച് എനിക്ക് പോണെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ പോകാനായിട്ടുള്ള ഇതില്ല. എന്താ ആരോഗ്യസ്ഥിതി ഹാർട്ട് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നതാ. എന്താ ചെയ്യാൻ പറ്റില്ല. അപ്പൊ പറഞ്ഞു പറഞ്ഞത് ഇത്രേ ഉള്ളൂ. അപ്പൊ വരാൻ പറ്റുന്നവര് ട്രൈ ചെയ്യാം മാക്സിമം. കാരണം നമുക്ക് ഇങ്ങനത്തെ ചാൻസസ്, അതിന് ഉദാഹരണം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, പലർക്കും പല ആഗ്രഹങ്ങളായിരിക്കും. ഭക്തന്മാരെ സംബന്ധിച്ച് ക്ഷേത്രങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടമുണ്ടാവും. അപ്പൊ മറ്റുള്ളവർക്ക് അതായിരിക്കില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള അവർക്ക് ചിലപ്പോ വേറെ എന്തെങ്കിലും ടൂർ പ്രോഗ്രാം ആയിരിക്കും ഇഷ്ടം. അപ്പൊ നമ്മളെ സെലക്റ്റീവ് നമുക്ക് ഇന്നാണ്. അപ്പൊ അവര് വിചാരിക്കും നമുക്ക് ഭ്രാന്താണ്, നമ്മൾ വിചാരിക്കും അവർക്ക് ഭ്രാന്താണ്. വെരി സിമ്പിൾ അല്ലേ? ഇതാണ് വ്യത്യാസം അല്ലേ? വളരെ സിമ്പിൾ ലാംഗ്വേജിൽ പറയാൻ അല്ലേ? നമ്മളിപ്പോ ക്ലാസ്സിന് കയറിയിരിക്കണം തന്നെ ചിലവര് നമുക്ക് ഭ്രാന്താന്ന് പറയുന്നത്. നല്ല നമ്മളെ ഭാഷയിൽ പറഞ്ഞ അങ്ങനെ പറയുള്ളൂ. കാരണം അതിന്റെ ആനന്ദം നമുക്കറിയുള്ളൂ. അത് നമ്മുടെ ആനന്ദം. അവർക്ക് അവരുടേതായ ആനന്ദം ഉണ്ടാവും, അത് നമുക്കറിയില്ല. മനസ്സിലായില്ലേ? മനസ്സിലായി. അതിന് നമ്മളെ ആനന്ദം എല്ലാവർക്കും വ്യത്യാസമുണ്ട്. ഞാൻ ആരും അതിനെ ഇതില്ലേ, ഭഗവാൻ തന്നെ പറയണില്ല, ഭഗവാൻ തന്നെ ഭൗതിക ലോകം സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ അതിനൊന്നും എക്സാമ്പിൾ ഇതില്ല. പക്ഷെ നമുക്ക് ഇഷ്ടം അതാണ്. അപ്പൊ നമ്മൾ അത് പ്രവർത്തിക്കണം മാത്രം. മനസ്സിലായി? ചിലർക്ക് പാടാൻ ഇഷ്ടമായിരിക്കും, ചിലർ പാട്ട് കേൾക്കാൻ ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇറങ്ങാൻ ഇഷ്ടമായിരിക്കും, ചിലപ്പോൾ ഭക്ഷണമായിരിക്കും, ചിലർക്ക് ഏറ്റവും ഇഷ്ടം ഭക്ഷണമായിരിക്കും. ശ്രദ്ധിച്ചിട്ടില്ലേ? അതിനുവേണ്ടി എന്തോരം പൈസ ചെലവാക്കും. മനസ്സിലായി? ബാക്കി എന്തിനും ചെലവാക്കൂല. ചിലർക്ക് ഡ്രസ്സിങ് ആയിരിക്കും, ആരെയും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് ചിലർക്ക് ഉറക്കായിരിക്കും. മനസ്സിലായ? ചിലർക്ക് ഉറക്കില്ലായ്മ ആയിരിക്കും. മനസ്സിലായില്ലേ? അങ്ങനെ പല പല കാര്യങ്ങൾ. അപ്പൊ നമുക്ക് കിട്ടിയ ചാൻസുകൾ, ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്സ്, കിട്ടിയ ചാൻസുകൾ മിസ് ചെയ്യാതിരിക്കുക. നമുക്കത് കിട്ടൂല. ഭഗവാന്റെ കാര്യം നാളേക്ക് നീക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവര് അതിരിക്കും മിസ്സാവും. ഓക്കെ, ഗ്രൂപ്പായിട്ട് പോകുമ്പോ പ്രത്യേകിച്ച് ആചാര്യന്മാരായിട്ട് കണക്ഷൻ വരുന്നത്, അവര് പറഞ്ഞു തരുന്ന കഥകളൊക്കെ നമുക്ക് അറിയില്ല പല കാര്യങ്ങളും. പറഞ്ഞിട്ടില്ലല്ലോ. ഏതാ ടിക്കറ്റ് അഡ്വാൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ ഫുൾ പേയ്മെന്റ് ആണോ ഫസ്റ്റ്? ഫുൾ പേയ്മെന്റ് അതെ, ഫുൾ പേയ്മെന്റ് ആണ് എന്റെ. ഞാൻ വേണമെങ്കിൽ അത് കൺഫേം ചെയ്തിരിക്കാം. എന്റെ അഭിപ്രായത്തിൽ ഫുൾ പേയ്മെന്റ് ആയിരിക്കും. കാരണം ഞാൻ ടൈം ഇല്ല അനുസരിച്ച് 2 മാസം നേരം കഷ്ടില്ല. അപ്പൊ അത് ചോദിച്ചിട്ട് പറയാം. അഡ്വാൻസ് ഹരേ കൃഷ്ണ. ഹരേഷ്ണ
അതായത് ഇസ്കോണിൽ നമ്മുടെ ഇതിൽ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് മാത്രമേ പോവാൻ പറ്റൂ, അതോ പുറത്തുനിന്ന് ആരെങ്കിലും കൂടെ കൊണ്ടുപോകണോ, പുറത്തുനിന്ന് ആരെങ്കിലും പോവാനോ പറ്റൂ? അതില് ഒരു ഇഷ്യൂ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇവിടത്ത് വരുമ്പോ ഇസ്കോണിന്റെ നമ്മളെ ക്ഷേത്രത്തിൻ്റെതായ നിയമങ്ങൾ നമ്മൾ പാലിച്ചു പോവുള്ളൂ. അപ്പൊ അതിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത, എനിക്ക് ചായ കുടിക്കണം എന്ന് പറഞ്ഞാൽ ചായ ഇല്ല, നമ്മള് സിമ്പിൾ ആയിട്ട് പറഞ്ഞു. അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ കുറെ ലിമിറ്റേഷൻസ് ഉണ്ടാവും. നമ്മളെ വീട്ടിലുള്ളത് എനിക്ക് അങ്ങനത്തെ 4 നേരം അങ്ങനത്തെ ഉള്ളതൊന്നും കിട്ടൂല. അതായത് ഒരു ഇതൊന്നല്ല, നമ്മുടെ ഭക്തി എന്നല്ല. അപ്പൊ അതിന്റെ രീതിയിലുള്ള ഭക്ഷണമായാലും നമുക്ക് പ്രസാദം ലെവലായിരിക്കും. അപ്പൊ അതിൻ്റെതായ, അപ്പൊ അല്ലാതെ ഒരു ടൂർ പ്രോഗ്രാം ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും അതിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് മാത്രം. കുറച്ചെങ്കിലും നമ്മൾ അതിലേക്ക് ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ പല ഇഷ്യൂസ് ഉള്ളവരുണ്ടാവും. അപ്പൊ അവര് ശ്രദ്ധിക്കുക അങ്ങനത്തെ കാര്യം. അപ്പൊ ഞാനത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്നെ ഡീറ്റെയിൽ ചെയ്ത്, അതായത് എന്നെ ഡീറ്റെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ എന്തായാലും പോയപ്പെട്ടു. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ ഞാൻ എന്തായാലും ഹരേ കൃഷ്ണ. ശരി അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി ക്ലാസ്സിലേക്ക് കിടക്കാം. നമോ ഭഗവതേ വാസുദേവായ. 46ാമത്തെ ശ്ലോകം. യഥാ പ്രവർത്തിം ഭൂതാനം യേന സർവമിദം തദം സ്വകർമ്മണാ തമസ്പർച്ച സിദ്ധിം വിദതി മാനവ. സർവ്വജീവികളുടെയും പ്രഭസ്ഥാനവും സർവ്വവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണയിലെത്താം. അപ്പൊ എന്താണ് ഭഗവാനെ? സർവ്വജീവികളുടെയും പ്രഭസ്ഥാനം നമുക്കറിയാം. ഭഗവാനാണ് എല്ലാ ജീവികളുടെയും പ്രഭസ്ഥാനം, അല്ലെ? അപ്പൊ അങ്ങനെ ആരാധിക്കുന്ന നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി, നമ്മൾ ചെയ്ത കർമ്മങ്ങളിൽ കൂടിയും, അതായത് നമ്മൾ ചുരുക്കി പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ 3 ആശ്രമ വ്യവസ്ഥകൾ പറഞ്ഞല്ലേ, വർണ്ണാശ്രമ പ്രശ്ന, അതിൽ കൂടി നമ്മൾ ഇപ്പൊ അതിന് ചെറിയൊരു എക്സാമ്പിൾ ഞാൻ അങ്ങോട്ട് ഒരു ചോദ്യം ചോദിക്കാം. ഇപ്പൊ ഇതില് ഒരു ക്ഷത്രിയൻ, ആ വ്യക്തി നമ്മളെ രീതിയിൽ മറ്റുള്ള ജീവികളെ കൊല്ലുന്നത് തെറ്റോ ശരിയോ? നമ്മുടെ ഇതിൽ തെറ്റ്, പക്ഷെ ക്ഷത്രിയന് അത് ശരിയാണ്. തെറ്റോ ശരിയോ? മറ്റൊരു ജീവിനെ നമ്മൾ വധിക്കാന്ന് വെച്ച് നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് നമ്മൾ പറയുമ്പോ ഒരു ജീവിനെ വധിക്കാന്നുള്ളത് തെറ്റ് അല്ലേ? തെറ്റാണ്. പക്ഷെ ക്ഷത്രിയൻ വധിച്ചു കഴിഞ്ഞാൽ തെറ്റോ ശരിയോ? ഒരു പട്ടാളക്കാരൻ ഒരു അപ്പുറത്തുള്ളവരെ വെടിയിച്ച് മരിച്ചു കഴിഞ്ഞാൽ അത് ശരിയോ തെറ്റോ? ശരിയാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ ഒരു ഡ്യൂട്ടി ഓരോരുത്തരും തമ്മിൽ വ്യത്യസ്തം ഉണ്ടാവും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ബ്രാഹ്മണർക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ക്ഷത്രിയന് അത് ചെയ്യണം. രണ്ടും തിരിഞ്ഞുപോയി. ബ്രാഹ്മണർ ചെയ്യാൻ പാടില്ല, പക്ഷെ ക്ഷത്രിയന് ചെയ്യണം. അങ്ങനെ ഓരോരുത്തരുടെ സ്വധർമ്മം ഒരിൽ നിന്ന് ഒരാൾ. അപ്പൊ നമ്മൾ ഒരു കണ്ണിൽ കൂടെ അല്ല നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു തരാണ് ഇൻഡയറക്റ്റ്. അതാണ് ഈ പറയുന്നത്. അതാണ് സ്വധർമ്മം. സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പൂർണ്ണതയിലെത്താം. അപ്പൊ അവന്റെ ഡ്യൂട്ടി, അപ്പൊ അതായത് ഇപ്പൊ ക്ഷത്രിയനാണെങ്കിൽ അവന്റെ ജോലി, ഇപ്പൊ സാധാരണ നമുക്ക് പെട്ടെന്ന് മനസ്സിലായ ഒരു പട്ടാളക്കാരന്റെ ഡ്യൂട്ടി അല്ലെ, അവന് യുദ്ധം ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അത് നമ്മളത് അഹിംസല്ലേ, അത് ചെയ്യേണ്ട തെറ്റല്ലേ എന്നല്ല പറഞ്ഞു. രാജ്യത്തെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മളെ തെമ്മാടികളെ സംരക്ഷിക്കുക, അത് പോലീസുകാരന്റെ ഡ്യൂട്ടിയാണ്. തെമ്മാടികൾ അവൻ പാവണല്ലോ എന്ന് വെച്ചിരുന്ന കാര്യം നടക്കും ഇല്ല. അപ്പൊ അതാണ് ഓരോരുത്തരും ഡ്യൂട്ടി. അപ്പൊ അവന്റെ ഡ്യൂട്ടി പരിപൂർണമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സ്വകർമ്മങ്ങളിലൂടെ ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അപ്പൊ എന്താണ് കർമ്മയോഗം? അതാണ് കർമ്മയോഗം എന്ന് പറഞ്ഞത്. കർമ്മയോഗത്തിലെത്താം. പിന്നെ അടുത്ത എന്ത് എല്ലാ ജീവികളിലൂടെയും. അപ്പൊ 2 കാര്യവും പറഞ്ഞു. ഭക്തിയോഗത്തിലൂടെയും കർമ്മയോഗത്തിലും കൂടിയും ഭഗവാനിൽ എത്താം എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. അവിടുത്തെ ഒരംശം എന്നതിൽ ഓരോ ജീവന്റെയും കർത്തവ്യമാണ് ഭഗവത് സേവനം എന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്താണ് ഭഗവത് സേവനം? അൾട്ടിമേറ്റ് നമ്മൾ എത്തേണ്ടത് എവിടേക്കാണ്? ഭഗവാനില് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. അത് നമ്മളെ പാർട്ടാണ്. കാരണം എന്താണ്? ഋഷികേശൻ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കുമ്പോഴോ നമ്മൾ ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കുള്ളൂ. അതാണ് പ്രത്യേകത. എല്ലാവരും തികഞ്ഞ കൃഷ്ണഭാവത്തോടെ ഭക്തിയുദ്ധ സേവനത്തിൽ ഇതാണ് ഈ ശ്ലോകത്തിന്റെ സാരം. അപ്പൊ നമ്മളെല്ലാവരും എന്താണ്? ഭക്തിയുദ്ധ സേവനത്തിലേക്ക് എത്തണം. അതിനു വേണ്ടി നമ്മൾ എന്താണ്? നമ്മളെ സ്വധർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം.
നമ്മളത് വേറൊരു തെറ്റിദ്ധാരണയുണ്ട്. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. നമ്മൾ ഭക്തന്മാരാണ്. അന്ന് വെച്ചാൽ ഞാൻ നാമം ജപിക്കുന്നു. അപ്പൊ ഞാൻ എന്താണ്? ഞാൻ എന്റെ ബ്രഹ്മചര്യം ആയ അവസ്ഥയിലല്ല ഞാൻ. അത് തെറ്റിദ്ധാരണയാണ് നമ്മള്. അതായത് ഞാനൊരു എക്സാമ്പിൾ ചോദിക്കാം. ഒരു എക്സാമ്പിൾ അങ്ങോട്ട് ചോദിക്കണം. അതായത് ക്ഷേത്രത്തിലെ ഒരു പൂജാരി, ആ ക്ഷേത്രത്തിലെ ഒരു പൂജാരി ഭഗവാനെ പൂജിക്കണത് അല്ലേ? ഭഗവാനെ പൂജിക്കണം അല്ലേ? ആ ക്ഷേത്രത്തിലെ ഒരു പൂജാരിക്ക് ശമ്പളം കിട്ടുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ എന്താ പറയാ? ജനറൽ ആയിട്ട് നമ്മൾ എന്താ പറയാ? തൊഴിലാണെന്ന് പറയും. തൊഴിലാണെന്ന് പറയും അല്ലേ? അവിടെ തൊഴിലാണ് അല്ലെ? അവിടെ തൊഴിൽ എന്ന് പറഞ്ഞപ്പോ ഏത് സെക്ഷനിലേക്ക് വന്നു? നമ്മളെല്ലാവരും തൊഴിൽ ചെയ്യുന്നവരാരാണ്? നമ്മൾ ഈ 4 വർണ്ണങ്ങളിലും കർമ്മം അല്ലെ? ഏറ്റവും തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരാരാ? ശൂദ്രന്മാർ. അപ്പൊ എന്താണ്? ബ്രാഹ്മണനെ പിടിച്ച് ശൂദ്രനാക്കിയാൽ മതി അല്ലേ? മനസ്സിലായ? അപ്പൊ അതാണ് പറഞ്ഞത്, ഈ ലോകത്തിൽ ഇപ്പൊ എല്ലാവരും ശൂദ്രന്മാരെന്ന് പറഞ്ഞതിന്റെ കാര്യം. എല്ലാവരും ജോലി ചെയ്ത് ജീവിക്കുകയാണ്. പക്ഷെ നമ്മളെ സിസ്റ്റം എന്തായിരുന്നു? സിസ്റ്റം എന്ന് പറയുന്നത് ബ്രഹ്മചര്യ അല്ലെങ്കിൽ സന്യാസി എന്ന് പറയുമ്പോ, സന്യാസി ഒരാളേക്കൊന്നും ഒന്നും വാങ്ങിക്കാൻ പാടില്ല. പക്ഷെ ആ സന്യാസിക്കുള്ള വേണ്ട കാര്യങ്ങൾ ആരാണ് ചെയ്തു കൊടുക്കേണ്ടത്? മറ്റുള്ളവര്, ഗൃഹസ്ഥൻ. കാരണം ആ സന്യാസി അതിന് പറഞ്ഞ ആ സിസ്റ്റം ഒക്കെ ഇപ്പൊ ഫെയിൽ ആയി കഴിഞ്ഞു. നമ്മളിപ്പോ ആ സിസ്റ്റത്തിനെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഗൃഹസ്ഥൻ എന്ന് പറയുമ്പോ ശരിക്കും നമ്മളെ വിദ്യാഭ്യാസം അനുസരിച്ച് എന്തായിരുന്നു? ആദ്യം ബ്രഹ്മചര്യത്തിൽ തന്നെ കാര്യങ്ങൾ പഠിപ്പിക്കുകയായിരുന്നു. ബ്രഹ്മചര്യം നിനക്ക് വേണമെന്ന് വെച്ചാൽ നീ സ്വീകരിക്കാം, നോ പ്രോബ്ലം. നിനക്ക് അതിനെ പറ്റുന്നില്ല എന്ന് വെച്ചാൽ ഗൃഹസ്ഥയിൽ കടക്കാം, നോ പ്രോബ്ലം. ഗൃഹസ്ഥയിൽ കടന്നു കഴിഞ്ഞാൽ ഗൃഹസ്ഥന്റെ ഡ്യൂട്ടിയാണ് ധനം സമ്പാദിക്കുക എന്നുള്ളത്. അതിനൊരു സംശയമില്ല. ധനം സമ്പാദിച്ചിരിക്കും. അത് ധനം സമ്പാദിച്ചു കഴിഞ്ഞാല് ധനം സമ്പാദിക്കാൻ പറ്റാത്ത വ്യക്തികളെ നീ സംരക്ഷിക്കണം. അതായത് സന്യാസി അവന്റെ അതിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചിരിക്കുകയാണ്. അവൻ നിൽക്കും കൂടിയാണ് അത് മാറ്റിവെച്ചിട്ടുള്ളത്. അവന്റെ ക്വാളിറ്റി നിനക്ക് ഇല്ലാത്ത കാരണമാണ് നീ ഗൃഹസ്ഥത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങള് നമ്മൾ എന്താണ് സന്യാസി വർഗത്തിന് അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾക്ക് ഇങ്ങനെ നമ്മൾ ചെയ്യും. അത് ഗൃഹസ്ഥന്റെ ഡ്യൂട്ടി നമ്മൾ ചെയ്യണത്. അപ്പൊ ഡ്യൂട്ടീസ്, നമ്മുടെ സ്വധർമ്മം എന്ന് പറഞ്ഞത് അങ്ങനെയായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്. ഇപ്പൊ അതിന് ശൂദ്രന്മാരെന്ന് പറയാൻ കാരണം, എല്ലാവരും ശൂദ്രന്മാരെന്ന് പറയാൻ കാരണം നമ്മൾ ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാവരും നമ്മൾ ജോലിക്ക് വേണ്ടി ചെയ്യുന്നത്. പക്ഷെ ശരിക്കും അങ്ങനെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. കാരണം സന്യാസി അല്ലെങ്കിൽ ബ്രാഹ്മണർ ഇപ്പോഴും ഉണ്ട്, ഇല്ല എന്നെല്ലാം പറയുന്നത് ജനറൽ ആയിട്ട് വളരെ അപൂർവമാണ്. പക്ഷെ അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ ഗൃഹസ്ഥർ ഒന്നും ചെയ്യില്ല. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അവര് അങ്ങനെ അതിൽ നിന്ന് പിന്നെ പതുക്കെ മാറി ലാസ്റ്റ് എല്ലാവരും ഗൃഹസ്ഥത്തിലേക്ക് പോകാൻ കാരണം. അല്ലെങ്കിൽ വളരെയധികം അങ്ങനത്തെ ഒരു സൊസൈറ്റി അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്ന അതിനായിരുന്നു. എല്ലാവരെയും പതുക്കെ നമ്മളെ വർണ്ണാശ്രമങ്ങളിൽ കൂടി നമ്മളെ പതുക്കെ എന്താണ് ഭഗവാനിലേക്ക് കൊണ്ടുവരാണ് ചെയ്യുന്നത്. അതാണ് വേദങ്ങളിൽ ചെയ്തിട്ടുള്ളത്. ആണ് ലാസ്റ്റ് ഉപനിഷത്ത്, വേദങ്ങളിൽ ലാസ്റ്റ് ഉപനിഷത്തിൽ പറഞ്ഞു വരുന്ന ഉപനിഷത്തിൽ ലാസ്റ്റ് എല്ലാ ഉപനിഷത്തിന്റെയും ലാസ്റ്റ് പോയിന്റ് എത്തുന്നത് എവിടെയാണ്? പരിപൂർണമായിട്ടുള്ള സാക്ഷാത്കാരമാണ്. ഹരേഷ്ണ. ശ്രേയം സ്വധർമ്മ വിഗുണ പരധർമ്മ സ്വനിഷ്ഠിതാൻ സ്വഭാവനിയതം കർമ്മ കുറുവന്നോപ്തി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറ്റമറ്റതാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവർത്തികൾ ചെയ്യുന്ന എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ ഇതില് വേറൊരു കാര്യങ്ങൾ പറയുന്നത്, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ, നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, മൃദംഗം കൊട്ടാൻ അറിഞ്ഞ കൊണ്ട് പാടിക്കാൻ അറിഞ്ഞ കൊണ്ട് മൃദംഗം കൊട്ടാം. ഇത് ചെയ്യാൻ പാടില്ല. നമുക്ക് എന്താണ് നമ്മുടെ സ്വഭാവം എന്നുള്ളൊരു വീട് അതിൽ പറഞ്ഞിട്ടുണ്ട്. ആ സ്വഭാവം എന്താണ്? സ്വാഭാവികമായി ശൂദ്രന് അനുയോജ്യമായ കർമ്മങ്ങൾ താല്പര്യം തോന്നുന്ന ആൾ ബ്രാഹ്മണനായെന്ന് കൃത്രിമമായി അവകാശം പെടാൻ പാടില്ല. എന്റെ സ്വഭാവം ശൂദ്രനെ പോലെ ആണെങ്കിൽ ഞാൻ ബ്രാഹ്മണനായിട്ട് അവകാശപ്പെടാൻ പാടില്ല. ഞാൻ ശൂദ്രന്റെ സ്വഭാവം തന്നെ ചെയ്യാം, ഒരു കുഴപ്പമില്ല എന്നാ ഭഗവാൻ പറയണത്. ശൂദ്രന്റെ സ്വഭാവം എന്താണ്? നമ്മളെല്ലാവരും സഹായിക്കുക എന്നുള്ളത് തന്നെ. അധ്വാനശീലർ സഹായിക്കാം, അതിനെന്താ പ്രശ്നം? നമ്മൾ എന്തിനാ? അപ്പൊ ആയതെന്ന് പറഞ്ഞു. ചിലവർക്ക് ബ്രാഹ്മണ്യം, നോളജ്, അതാണ് ഇഷ്ടം. അപ്പൊ ആ വ്യക്തി അത് ചെയ്യാം. ഏതാണ് ഇഷ്ടം? നമ്മൾ ഇഷ്ടത്തിന് നമുക്കറിയാതെ വളരെ സിമ്പിൾ ആയിട്ടാണ്. ഞാൻ പറയില്ല, നമ്മളെ പ്രൊഫഷൻ ഫാഷൻ ഇതാവെന്ന് പറയില്ലേ, ഫാഷൻ അല്ലേ? അപ്പൊ അങ്ങനെയാണ് നമ്മൾ എന്ത് ഇഷ്ടപ്പെട്ട് ഏത് ജോലി ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ സക്സസ് ആവും. അപ്പൊ ഇത് തന്നെ പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കൺസെപ്റ്റ് തന്നെയാണ്.
നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്താണോ ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്യാം. അല്ലാത്ത കർമ്മങ്ങൾ ചെയ്യാതിരിക്കും. വെറുതെ നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് തോന്നിക്കരുത്. അതുകൊണ്ട് നമുക്ക് കാര്യമില്ല. അപ്പൊ സ്വഭാവത്തിന് അനുസൃതമായിട്ടുള്ള പ്രവൃത്തിയാണ് ചെയ്യേണ്ടത്. ഞാനത് നമ്മ ബ്രാഹ്മണ കുലത്തിലാണ് ജനിച്ചെങ്കിലും നമ്മളെ സ്വഭാവം ശൂദ്രന്റെ ആണെങ്കിൽ വൈശ്യന്റെ ആണെങ്കിൽ നമ്മൾ വൈശ്യന്റെ സ്വഭാവം ചെയ്യാം. നമ്മ അല്ലെങ്കിൽ തിരിച്ച് നമ്മൾ ശൂദ്ര കുലത്തിലാണ് ജനിച്ചെന്നേക്ക നമ്മൾ എന്താ ചെയ്യുന്ന ബ്രാഹ്മണാവസ്ഥയിലേക്ക് ബ്രാഹ്മണന്മാരെ ഗുണം, അതായത് സത്യം അതൊക്കെ നമ്മളെ കയ്യിലുണ്ട്, സത്യമായിട്ട് ഗുണമുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. വ്യാസദേവൻ ആരുടെ പുത്രനായിരുന്നു? വാസുദേവന്റെ അമ്മയായിരുന്നു. ആരായിരുന്നു? ആരെങ്കിലും അറിയാം? ആരായിരുന്നു? പറയല്ല, മുക്കുവ സ്ത്രീ. സോറി, മുക്കുവ സ്ത്രീ ആയിരുന്നു അല്ലേ? തോണിക്കാരിയായിരുന്നു. ആര് പേരെന്താ? സത്യവതി. പരാശരമുനി. പരാശരമുനിയാണ് അല്ലെ? അപ്പൊ സത്യവതി അല്ലെ? അപ്പൊ മുക്കുവ സ്ത്രീ ആയിരുന്നു. പക്ഷെ എന്താണ് ആര് വ്യാസദേവൻ എന്താ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ വേദങ്ങൾ മുന്നേ എഴുതിയത് ആരാണ്? വ്യാസദേവനാണ്. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് അതാണ് ആഗ്രഹം, നമ്മൾ അത് ചെയ്യുന്നു. അപ്പൊ ഞാൻ അതും പറഞ്ഞു, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഒരു ഡോക്ടറിന്റെ മകൻ ഡോക്ടർ ആവാനുള്ള ചാൻസസ് കൂടുതലാണ്, ഒരു ബ്രാഹ്മണന്റെ മകൻ ബ്രാഹ്മണൻ ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷെ അങ്ങനെയല്ല, ലാസ്റ്റ് ആ ഗുണത്തിലെത്തണം. ഡോക്ടറായ MBBS പരീക്ഷ പാസ്സാവണമെന്ന് മാത്രമേ ഉള്ളൂ. വാൽമീകി അങ്ങനെ തന്നെ ആയതല്ലേ? അതെ, വാൽമീകിയുടെ കഥ വേറെ, അതായത് നാരദനെ ഉപദേശിക്കുകയാണല്ലേ ചെയ്യുന്നത്. അപ്പൊ നമ്മള് വലിയ വലിയ പുരാണങ്ങളൊക്കെ എഴുതിയിട്ടുള്ളതാണ്. നമുക്കറിയാം എല്ലാ ഗ്രന്ഥങ്ങളും. വേദാന്ത സൂത്രം, ഭാഗവതം തന്നെ രചിച്ചതാരാ? ഭാഗവതം, പിന്നെ എല്ലാ പുരാണങ്ങളും കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ അത്രയും അതിന് കുലത്തിനോ അതിനല്ല, പക്ഷെ എന്താണ് ആ ഗുണത്തിനാണ് ഭഗവാൻ എപ്പോഴും പറയുന്നത്. അതാണ് ഇതിൽ പറയുന്നത്, നമുക്ക് ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്യണം എന്നാ പറയുന്നത്. അത് ബ്രാഹ്മണന്റെ സ്വഭാവമാണെങ്കിൽ ബ്രാഹ്മണന്റെ സ്വഭാവത്തിൽ ചെയ്യാം. അല്ല നമ്മള് രജസ് അല്ല, എന്താ പറയാ, ക്ഷത്രിയന്റെ ഗുണമാണെങ്കിൽ ക്ഷത്രിയ ഗുണത്തിലുള്ള ക്ഷത്രിയന്റെ ഗുണത്തിൽ ചെയ്യാം. ഓക്കെ, ഹരേഷ്ണ. അടുത്ത ശ്ലോകം. സഹജം കർമ്മ കൗന്ദേയ സദോഷ്മഭിനാത്രിജേത് സർവാരംഭഹി ദോഷേണ ധൂമാരാഗ്നിരാവൃത. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളിലും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോയാലും ഉപേക്ഷിക്കാവുന്ന. നമുക്ക് സിമ്പിൾ ആയിട്ട് അറിയാം, നമുക്ക് എന്ത് ചെയ്താലും അതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടാവും അല്ലെ? നമുക്ക് 100% ഒരു വർക്ക് ചെയ്യാൻ പറ്റില്ല. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അതിൽ ചെറിയ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മം നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം സ്വാഭാവികമായിട്ട് ഏത് ഗുണമാണ് ആ ഗുണത്തിനനുസരിച്ച് ചെയ്യുക. അത് ചെയ്യുമ്പോഴും അതിൽ ചെറിയ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ല. അതെന്ന് പറഞ്ഞു. അതിന്റെ ഉദാഹരണങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഈ ഭൗതിക ജീവിതം തന്നെ, ഭൗതികത്തിൽ നമ്മൾ വരുമ്പോൾ നമ്മുടെ എല്ലാ കർമ്മങ്ങളും ത്രിഗുണങ്ങളാൽ ദൂഷിതമായിരിക്കുന്നു. ഈ 3 ഗുണങ്ങളും എല്ലാ കർമ്മത്തിലും കയറി വരും. നമ്മളെ സത്വഗുണം ഉണ്ടാവും, രജോ ഗുണം ഉണ്ടാവും, തമോ ഗുണം ഉണ്ടാവും. ഏത് കർമ്മം ചെയ്യുമ്പോഴും ബ്രാഹ്മണന് പോലും ജന്തുവിധം ആവശ്യമായ യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരും. ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ശരിക്കും എന്താണ്? ബ്രാഹ്മണൻ എന്ന് പറയുമ്പോ അഹിംസ അല്ലെ ഫസ്റ്റ് പറയണത്. അഹിംസ പാടില്ല അല്ലെ? അഹിംസ പാടുള്ളൂ, അതായത് വധിക്കാൻ പാടില്ല ഒന്നിനും. പക്ഷെ എന്താണ്? അവർക്ക് പോലും ചെയ്യേണ്ടി വരും. ബ്രാഹ്മണന് പോലും ജന്തുവധം ആവശ്യമായ യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരും. അപ്പൊ ബ്രാഹ്മണന് അഹിംസ വധിക്കാൻ പാടില്ല എന്നല്ല. പക്ഷെ എന്നാലും ബ്രാഹ്മണന്റെ ലക്ഷ്യം ചെയ്യണം. അതിൽ ചിലപ്പോ ചെറിയ ചെറിയ തെറ്റുകൾ ഉണ്ടായാലും കുഴപ്പമില്ല. ഇവിടുത്തെ ഈ നമ്മൾ ഇതിനെ വെച്ച് നമ്മൾ ഇപ്പോഴത്തെ കാര്യത്തിന് കമ്പയർ ചെയ്യരുത്. കാരണം ഈ ബ്രാഹ്മണൻ എങ്ങനത്തെ ബ്രാഹ്മണൻ എന്ന് വെച്ച് യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് ആ ജന്തുവിനെ വധിക്കുകയാണെങ്കിൽ ആ ജന്തുവിന് ഒരു പുതിയ ജീവിതം കൊടുക്കാനുള്ള കഴിവുള്ള വ്യക്തികളാണ് അന്നത്തെ ബ്രാഹ്മണൻ. അങ്ങനത്തെ ഒരു ബ്രാഹ്മണൻ എന്ന് പറയാൻ പറ്റുള്ളൂ. യജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവുള്ളവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ തിരിച്ച് അടുത്ത ജന്മത്തിലേക്ക് അല്ലെങ്കിൽ അടുത്തൊരു പുതിയ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യ ജന്മത്തിലേക്ക് മാറ്റാൻ കഴിവുള്ളവരാണ് അന്ന് ജന്തു ഹത്യ ചെയ്തിരുന്നത്, ജന്തു യജ്ഞങ്ങൾ ചെയ്ത്. ഇതൊക്കെയാണ് നമ്മളെങ്ങനെ വ്യക്തികൾ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, അതങ്ങനെ അവർക്ക് അതായത് നമ്മൾ പറയില്ലേ, ആരാ മഹാദേവൻ വിഷം കുടിച്ചു അല്ലെ, നമ്മ കുടിക്കണ പോലെയാണ്. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. കട്ട് ആൻഡ് കോപ്പി വളരെ കൂടുതൽ നടന്നു. കോപ്പി ആൻഡ് പേസ്റ്റ് ഉണ്ടല്ലോ,
അപ്പൊ അതിൽ പറയുന്നുണ്ട് ഇത് തന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഇങ്ങനെ സിസ്റ്റം ഇങ്ങനെ യജ്ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോ ഇത് നമ്മുടെ കുറെ അങ്ങനെ ചെയ്ത് വന്നപ്പോഴേ ബ്രാഹ്മണ്യത്തിന്റെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. ജന്തുവധം ഒരു സാധാരണ പോലെ ആയി തുടങ്ങി. കാരണം അതിന്റെ എന്തിനാണ് ചെയ്തെന്നുള്ള രീതിയിൽ മാറി തുടങ്ങാണ്. ആ സമയത്താണ് ബുദ്ധൻ അവതരിക്കുന്നത്. അവിടെയാണ് അഹിംസ. ഭഗവാൻ ശൂന്യം ഭഗവാന്റെ കൺസെപ്റ്റ് മാറ്റി വെച്ചിട്ട് ശൂന്യവാദം, അതായത് ഭഗവാനില്ല പൂർണ്ണം, അത് ഭഗവാന്റെ തന്നെ അവതാരണം. നമ്മൾ അതാണ് അവതാരങ്ങളെ ശ്രദ്ധിക്കേണ്ടത്. അവിടെ വരുമ്പോൾ ടെമ്പററി ആയിട്ട് എന്താ നിർത്തിയത്? ഈ ജന്തുവധം നിർത്താം. ഫസ്റ്റ് പ്രയോറിറ്റി അതാക്കി. അപ്പൊ അതിനു വേണ്ടി അത് ചെയ്ത്, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ശങ്കരാചാര്യർ വരുന്നത്. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളിൽ കൂടി നമ്മൾ അതിന് പറയില്ലേ, ഫസ്റ്റ് ഏതാണ് ശ്ലോകം? പരിത്രാണായം സാധുന വിനാശായ ചതുഷ്ക ധർമ്മ സംസ്ഥാന ആയ ശ്ലോകം തന്നെ പറഞ്ഞാണ്. എവിടെ ധർമ്മത്തിന് ചുതി ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ അവിടെ അവതരിക്കും. ഇത് ശ്രീകൃഷ്ണൻ പേരൊന്നും പറഞ്ഞില്ല. ഭഗവാൻ പല രൂപത്തിലും ഭഗവാൻ അവതരിക്കും. അവിടെ ചിലപ്പോ അവതരിക്കുന്നത് ആരാ? ബുദ്ധനായിട്ടായിരിക്കാം, ശങ്കരാചാര്യരായിട്ടായിരിക്കാം. അങ്ങനെയാണ്. അവിടെ ധർമ്മത്തിന് ചുതികൾ വന്നുകൊണ്ടിരിക്കും. അത് ഭഗവാൻ തന്നെ. ഭഗവത് ഇപ്പോഴല്ലേ കൊടുത്തിട്ടുള്ളൂ. അതിന് മുന്നേ എത്ര കാലം മുന്നേ അത് പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഞാൻ ഈശാവിന് ഉപദേശിച്ചു, അത് കഴിഞ്ഞിട്ട് കൊറേ കാലം കഴിയുമ്പോ അത് നശിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ കാലഘട്ടത്തിൽ മാറിക്കൊണ്ടിരിക്കുമ്പോ ഭഗവാൻ വന്ന് വീണ്ടും വീണ്ടും അത് സംസ്കരിക്കും. അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ പറഞ്ഞത് അതാണ്. അതേപോലെ തന്നെ ക്ഷത്രിയനാകട്ടെ എത്ര ഗുണവാനായാലും ശത്രുക്കളോട് പൊരുതേണ്ടി വരും. അയാൾക്ക് അതിൽ നിന്ന് ഒഴിയാനാവില്ല. അതേപോലെ അപ്പൊ എന്താണ് ക്ഷത്രിയനാണെന്ന് വെച്ച് കഴിഞ്ഞാലും ഞാൻ എന്താണ് ശരിക്കും അറിയാത്ത തെറ്റ് ഇവരത് ആദ്യം പഠിച്ചു വരുന്നതാണ്. അപ്പൊ എന്താണ് ഇവര് ആദ്യത്തെ വിദ്യാഭ്യാസത്തില് ക്ഷത്രിയനാണെങ്കിൽ അഹിംസ നല്ലതാണ്, അതായത് ഹിംസിക്കരുതെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ക്ഷത്രിയനെയും പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ക്ഷത്രിയൻ അത് പഠിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ക്ഷത്രിയൻ മിണ്ടാതിരിക്കല്ല. ക്ഷത്രിയൻ അറിയാം ചില സമയത്ത് അവിടെ വധിക്കേണ്ടതായി വരും. അപ്പൊ ക്ഷത്രിയനും അവിടെ തെറ്റ് ചെയ്യുന്നുണ്ട് നിയമം അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അല്ലെ? പക്ഷെ അതിന് പറഞ്ഞത് ഏതായാലും ഏത് ഉദ്യമങ്ങളായാലും അഗ്നി പുകയാൽ മൂടപ്പെട്ടതുപോലെ ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും എന്ന് പറയുന്നത്. അത് വെച്ചിട്ട് അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം ആ ദോഷത്താൽ നിറഞ്ഞതായ പോലും ഉപേക്ഷിക്കാനാവുന്നതല്ല. മനസ്സിലായില്ലേ? അപ്പൊ നമ്മളെ ഡ്യൂട്ടി നമ്മൾ ചെയ്യുക. അതിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അതാണ് അതിന്റെ ചുരുക്കം. അതിനൊരു ഉദാഹരണം പറഞ്ഞത്, മഞ്ഞുകാലത്ത് തീയിൽ നിന്നൊരു കരിക്കട്ട എടുത്ത് നീക്കുമ്പോൾ നീക്കുമ്പോൾ കണ്ണിലും മൂക്കിലും പുക കടർന്നു വിഷമിച്ചു എന്ന് വരാം. ഇങ്ങനെ കുഴപ്പമുണ്ടായാലും തീ ഉപയോഗിക്കുന്ന പതിവ് തുടരുകയേ നിവർത്തിയുള്ളൂ. അതായത് ഇപ്പൊ മഞ്ഞ് പ്രദേശങ്ങളിൽ അവിടെ ഇങ്ങനെ കരിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലെ? അതൊക്കെ പോട്ടെ, വേറൊരു എക്സാമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള നമ്മള് ഇപ്പൊ ഇല്ല അടുക്കളയിൽ സാധാരണ അമ്മമാര് എന്താണ് പണ്ട് പുകയൊക്കെ ഉള്ള അടുപ്പായിരിക്കും അല്ലെ? പുക ഉണ്ടാകുമ്പോൾ പുക വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരും അല്ലെ? അപ്പൊ പുകയൊക്കെ കണ്ണിലൊക്കെ കൊള്ളും. അപ്പൊ എന്റെ കണ്ണിൽ പുകയാണെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിരിക്കാൻ പറ്റില്ല. എന്നിട്ട് പറഞ്ഞ പോലെ ഏതൊരു കർമ്മത്തിന് അതിന് ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാവും. പക്ഷെ ആ മെയിൻ കർമ്മത്തിൽ നിന്ന് മാറ്റാൻ പറ്റില്ല. അത് നമ്മളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതാണ് പറഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും നീ നിന്റെ കർമ്മങ്ങളിൽ നീ ഉറച്ചു തന്നെ നിൽക്കണം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ആസക്ത ബുദ്ധിസ്സ സർവത്ര ജിതാത്മാ വിഗതസ്പൃഹ നഷ്കർമ്മ സിദ്ധിം പരമാം സന്യാസേന അധിഗച്ഛതി. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങൾ അവഗണിച്ചനുമായ ഒരാൾക്ക് ത്യാഗപരിശീലനത്തിലൂടെ പ്രതികരണം എന്നുള്ള പരമമായ മോചനം നേടാം. അപ്പൊ അത് നമുക്ക് അറിയാവുന്ന പോയിന്റ്സ് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ എല്ലാത്തിനും ഭൗതിക ആസക്തിയിൽ നിന്നൊക്കെ പിന്നിലേക്ക് പോരണം. എന്നാലേ നമുക്ക് പരമമായ പദം ലഭിക്കുള്ളൂ. അടുത്ത ശ്ലോകം. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മം തദപ്നോതി നിബോധമേ സമസ്യേനൈവ കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ യാ പരാ. കുന്തിപുത്ര, ഈ നിലയിലെത്തിയവനെ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അത്യന്തോദിതമായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെ പറ്റി ഇനി സംക്ഷിപ്തമായി പറയാം. എന്നിൽ നിന്ന് നീ അറിയുക. പഠിത്തം നിറഞ്ഞത് അടുത്തും ഉന്നതമായ ലോകത്തിലേക്ക് എങ്ങനെയാണ് വരുന്നത് അതിനെ പറ്റിയാണ് പറയുന്നത്. ബുദ്ധ വിശുദ്ധയുക്ത ഹൃദാത്മം നിയമച്ഛദാ ശബ്ദാദിൻ വിഷയം ശക്ത രാഗദോഷ വിദശജ വിഭക്തേ സേവിലാഗസ്യ യദ്വാക്കായ മാനസ താനയോഗപരം നിത്യം വൈരാഗം സമുപാശ്രിത
അഹങ്കാരം ബലം തർപ്പ കാമക്രോധം പരിഗ്രഹം വിമുച്ച നിർമ്മവാൽ ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദോഷങ്ങളെ തീണ്ടാത്തവയും വിജന സ്ഥലത്ത് താമസിച്ചും ഭക്ഷണം നന്നേ ചുരുക്കും ശരീരം മനസ്സ് വാക്ക് ഇവയെ കീഴടക്കി ദാനയോഗിഷ്ഠനിരിക്കുന്ന ഒരാൾ വിരക്തനായി മിഥ്യാഹങ്കാരത്താലും ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, മാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായ ആത്മസാക്ഷാത്കാരം നേടുന്നു. അപ്പൊ അത് സിമ്പിൾ ആയിട്ട് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഒരു ഭക്തന്റെ ഒരു അവസ്ഥയാണ് പറയുന്നത്. ഭക്തന്റെ അവസ്ഥയിലേക്ക് കടക്കുമ്പോഴുള്ള നമ്മളെ കാര്യങ്ങളാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ ഒക്കെ എല്ലാതും ലിമിറ്റഡ് ആക്കാം. നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ജീവിത ക്രമങ്ങളും ഒക്കെ ലിമിറ്റഡിലേക്ക് കൊണ്ടുപോവാം, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്ത ശ്ലോകം. ബ്രഹ്മഭൂത പ്രസന്നാത്മാനാശോ ജദിന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തം ലഭ്യതേ പരം. ഈ അധ്യാത്മികാവസ്ഥയിൽ എത്തിച്ചേർന്നവർ ബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾ ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളും സമഭാവനയാണെന്ന് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഹരേ കൃഷ്ണ. പലരും തമോ ഗുണ എന്ന് പറയാ തമസിപ്പോയല്ല ജ്യോതിർഗമ്മിലേക്ക് വരുക. ഹരേ കൃഷ്ണ. കൃഷ്ണ ചെറിയൊരാഴ്ച വേറെ ആള് വന്നോണ്ട് അതേ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. തമസോമ ജ്യോതിർഗമിയാണ് നമ്മ പഠിപ്പിക്കണം. എന്നിട്ട് നമ്മള് പഠിപ്പിക്കുന്ന സമയത്തും നമ്മ തമസിലേക്കാണ് പോണത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുഴപ്പമില്ല, ഞാൻ ഇടയ്ക്കിട്ട് ഇത് പറയുന്നു. ഉറങ്ങണമൊന്നുമില്ല, കേട്ടോണ്ടിരിക്കാണ്. ഓക്കെ ഓക്കെ. മാതാജി കുറച്ച് റിലാക്സേഷൻ തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, ശരി ശരി. മാതാജി കുറെ കാര്യങ്ങൾ അറിയാം മാതാജിക്ക്. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. നമ്മൾ ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അവസ്ഥയിൽ എത്തും. ആ അവസ്ഥയിൽ എത്തുമ്പോൾ നമുക്ക് അവിടെ എത്തുമ്പോൾ പിന്നെ നമുക്ക് ആഗ്രഹങ്ങളില്ല. ആഗ്രഹം എന്നൊക്കെ പറഞ്ഞത് ഭൗതിക അവസ്ഥയിലാണ് നമുക്ക് ആഗ്രഹങ്ങളൊക്കെ ഉള്ളത്. ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. അത് ആ വ്യക്തി പിന്നെന്താണ്, അവിശുദ്ധമായ ഭഗവാന്റെ ആ ഭക്തിയിൽ തന്നെ മുഴുകും. കാരണം അതിൽ ആനന്ദം കിട്ടാണ്. ആത്മരാമൻ എന്ന് പറഞ്ഞാൽ, ആത്മരാമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരേ കൃഷ്ണ. ആത്മരാമൻ എന്ന് പറയുമ്പോൾ എന്താണ്? രാമ, ആത്മാ, രാമ, ആത്മാവിൽ രമിക്കുന്നവൻ. രമിക്കുന്നവൻ അല്ലെ, ആനന്ദം കണ്ടെത്തുവൻ. അപ്പൊ നമുക്ക് ആൾറെഡി ആനന്ദം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ വേറൊരു ആനന്ദത്തിന്റെ പിറകെ നമ്മൾ പോകില്ല. അതാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാനിൽ ആനന്ദം കണ്ടെത്തിയ വ്യക്തി, അതാണ് വലിയ വലിയ ഭക്തന്മാരെല്ലാവരും അതാണ്. അപ്പൊ അവര് അതിൽ നമ്മ ആനന്ദം കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് അവിടെ നിന്ന് ഇവിടത്തൊക്കെ ചിലപ്പോ അവിടെ നിന്നൊക്കെ ചെറിയ ചെറിയ ആനന്ദം കിട്ടുന്നുണ്ട്. അതാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. അല്ലേ അല്ലേ അങ്ങനെയാണോ? തീർച്ചയായും. അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും ആ ആനന്ദത്തിന്റെ പിറകെ നടക്കാണ് നമ്മള്. പക്ഷെ ഇടയ്ക്കിട്ട് നമ്മളിങ്ങനെ വഴിമാറിപ്പോവും. അതാണ് കുഴപ്പം. അല്ലേ? നമുക്ക് ആഗ്രഹമുണ്ട്. ആനന്ദം ഉള്ളത് കൊണ്ടാണ് ക്ലാസ്സില് മുടങ്ങാതെ വരുന്നത്. ക്ലാസ്സിലല്ല, ഭഗവാന്റെ ഭഗവാന്റെ കഥ കേൾക്കാൻ വേണ്ടിയിട്ട് മുടങ്ങാതെ വരുന്നത് അതുകൊണ്ടാണ്. ഭഗവാന്റെ കഥ കേൾക്കണം നമ്മള്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എത്രയാ? 55 ശ്ലോകം അല്ലേ? ഓക്കെ, 55. ഭക്ത മാമി വിജാനാതി യാവാന്യജസ്മി തത്തതഃ തതോ മാം തത്തതോ ജ്ഞാതോ വിശന്ത തദന്തരം. ഭക്തി സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുന്നാകുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയൂ. ക്ലിയർ ആയിട്ട് പറയണം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്ലോകമാണ്. നമുക്ക് ഭഗവാനെ എങ്ങനെ കിട്ടും? ഭക്തി കൊണ്ടേ കിട്ടുള്ളൂ എന്ന് ഭഗവാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഭക്തി സേവനം കൊണ്ട് മാത്രമേ ഞാൻ പരമപുരുഷൻ എന്നുള്ള സത്യം അറിയാൻ കഴിയുള്ളൂ. കാരണം എന്താണ്? അർജുനന് അറിയാ ഭഗവാനാണെന്ന്, ദുര്യോധനന് അറിയില്ല. കാരണം ദുര്യോധന ഭക്തി ഇല്ല, ചുരുക്കി പറഞ്ഞു. അതെങ്ങനെ സംഭവം? അപ്പൊ ഭക്തൻ
എന്നുള്ള വരുമ്പോൾ എന്താണ് ഭക്തിയുത സേവനം എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. സർവകർമാണ്യപി സദാ കുർവന്ന മദാശ്രയാം മത്പ്രസാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരമായ ശാശ്വതമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ നമ്മള് അതിന് പറഞ്ഞു ഗൃഹസ്ഥരെ സംബന്ധിച്ച് പറയുന്നത് എന്താണ്, നമ്മൾ പല പ്രവൃത്തികളെ ഏർപ്പെട്ടുകൊണ്ടിരിക്കും അല്ലെ. ഏത് തരത്തിൽ ആ പ്രവൃത്തി ഏർപ്പെട്ടിരുന്നാലും ആശ്രയം നമ്മളെ ഭഗവാനിലേക്ക് തന്നെ കൊടുക്കാം. അപ്പൊ എന്താണ് ഭഗവാൻ, അതായത് എല്ലായ്പ്പോഴും നമ്മളെ മനസ്സിൽ ഉണ്ടാവണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നമ്മൾ ഉള്ളില് ഭഗവാനിലെ ഒരു വിശ്വാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ വരുമ്പോ തീർച്ചയായിട്ടും നമ്മൾ ഭഗവാന്റെ ധാമം നമുക്ക് പ്രാപിക്കും എന്ന് പറഞ്ഞു. നമ്മൾ ഗൃഹസ്ഥത്തിലുണ്ട്. അപ്പൊ ഗൃഹസ്ഥന്റെ ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പൊ ഗൃഹസ്ഥത്തിൽ വരുമ്പോ ഗൃഹസ്ഥന്റെ ഡ്യൂട്ടീസ് നമ്മൾ ചെയ്യണം. അത് ഗൃഹദേമി ആവേ, അതാണ് വ്യത്യാസം. ഗൃഹസ്ഥമുണ്ട്, ഗൃഹദേമി ഉണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കുടുംബം, എന്റെ ഭാര്യ, അങ്ങനെ മാത്രം ജീവിക്കുക, വേറെ ഒന്നിനോട് ബന്ധമില്ലാതെ ജീവിക്കുക. ഒന്ന് ഗൃഹസ്ഥം എന്ന് പറയുമ്പോൾ എന്താണ്, അത് ആത്മീയമായിട്ട് ലിങ്കാണ്. അതിൽ കുറച്ച് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് സ്റ്റാർട്ടാവും. അതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. ചേതസാ സർവകർമാണി മയി സംന്യസ്യ മത്പരാ ബുദ്ധിയോഗമുപാശ്രിത മച്ചിദാ സതതം ഭവ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കൂ. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ എന്നെയുള്ള പൂർണ്ണബോധം ഉണ്ടായിരിക്കണം. ഭഗവാൻ ഞാൻ പതുക്കെ ട്രാക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതില് പറയണത് ഇനി ഇത് 18-ാം അധ്യായം കഴിയണ്. അപ്പൊ കഴിയണോടുകൂടി എന്താണ്, പൂർണ്ണമായിട്ട് ഭക്തി യോഗത്തിലേക്ക് കടക്കണം. അവിടെ എത്തുമ്പോഴാണ് സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കും. പിന്നെന്താണ്, എല്ലാ കർമ്മങ്ങളും എന്നെ ആശ്രയിക്കാം, എല്ലാതും ഭഗവാന് വിട്ടുകൊടുക്കാന്ന് അറിയില്ലേ, ആ അവസ്ഥ ദ്രൗപദി ചെയ്ത പോലെ തന്നെ ആ അവസ്ഥയിലേക്ക് വരണം എന്നാണ് നമ്മ പറയുന്നത്. അപ്പൊ അതിനു വേണ്ടി പ്രവർത്തിക്കുക എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. മച്ചിദ സർവദുർഗാണി മത്പ്രസാദത്തരിഷസി അദാഛേദമഹങ്കാരൻ നാശോഷസി വിനശ്യസി. എന്നെ കുറിച്ച് ബോധവനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. അപ്പൊ ആ പോയിന്റിൽ തന്നെ മനസ്സിലായി, പരിപൂർണമായി ഭഗവാനിൽ സമർപ്പിതമായി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ബദ്ധ ജീവിതം എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ദ്രൗപദി എന്താണ് പല കാര്യങ്ങളും ചെയ്ത് അല്ലെ, വളരെ സിമ്പിൾ. നമ്മൾ ചെയ്യുമ്പോൾ കണ്ടിട്ടില്ല, 2 കൈ ചെയ്യുന്ന ശ്രദ്ധിച്ചിട്ടില്ല ഞാൻ ചെയ്യുമ്പോ. ഇതിന്റെ അർത്ഥം എന്താണ്, ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്നോട്? ഭഗവാനിൽ അടിയറവ് പറയാൻ എന്നോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്താണ് ഈ കൈ പൊക്കിയിരിക്കണെന്ന്? ഹരേ കൃഷ്ണ. ആരോ ചോദിച്ചായിരുന്നു, പക്ഷെ മറുപടി പറയുന്ന ഓർക്കുന്നില്ല. ഇങ്ങനെ ചോദിച്ചായിരുന്നു, ഇങ്ങനെ കഴിയട്ടും ചിലപ്പോ എക്സസൈസ് ചെയ്യാൻ വേണ്ടി അങ്ങനെ പൊക്കിയതാണ്, ഇടയ്ക്കിട്ട് കൈ പൊക്കണം എന്ന് വിചാരിച്ചത്. ഹരേ കൃഷ്ണ. അല്ല ഒരുപാട് പേര് കൈ പൊക്കിയായിരുന്നു, എന്തിനാന്ന് പറഞ്ഞിരുന്നല്ലേ? അതാണ് പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനിലുള്ള പൂർണ്ണ ആശ്രയം, അതാണ് ദ്രൗപദി ചെയ്തത് അല്ലെ. ദ്രൗപദി എന്താണ്, വസ്ത്രം അഴിക്കുന്ന സമയത്ത് ഒരു കൈ പിടിച്ചിട്ടാണ് അടുത്ത കൈ കൊണ്ടാണ് ഭഗവാനെ നോക്കുന്നത് അല്ലെ. അപ്പോഴും ഭഗവാൻ ഒന്നും ചെയ്തില്ല, മനസ്സിലായില്ലേ? എല്ലാതും വിട്ടപ്പോഴാണ് ഭഗവാൻ വന്നത്, മനസ്സിലായ ആ അവസ്ഥ. ഒന്നും എന്റേതായിട്ട് എനിക്കൊന്നും ചെയ്യാനില്ല, ആ അവസ്ഥ. നമ്മൾ ഒരേ പോയിന്റുകൾ എടുത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പല പോയിന്റ്സ് നമുക്ക് മനസ്സിലാവും. 2 കൈ വിടാണ് ലാസ്റ്റ്. അങ്ങനെ ശരണം ആ അവസ്ഥ തന്നെ ശരണം. അപ്പൊ പറഞ്ഞ ബദ്ധ ജീവിതത്തിൽ സകല ക്ലേശങ്ങളെ അതിജീവിക്കാൻ കഴിയും. അപ്പൊ ബദ്ധ ജീവിതം നമ്മളെന്താണ്, നമ്മൾ ഇത് വിടുകയില്ല, അത് വേണം. എന്താണ്, ചെറിയ കുട്ടികളെ പോലെ തന്നെ അതന്നെ അതേ അവസ്ഥ വരുന്നോട് നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടില്ല. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെ അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അമിത മനമനുസരിക്കാതെ പോയാലാട്ടെ നാശമാണ് ബലം, അവർക്ക് നാശമാണ്. അതായത് ഭൗതിക ക്ലേശങ്ങൾ, ഭൗതികമായിട്ടുള്ള ചക്രങ്ങളിൽ ഇങ്ങനെ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കും. അടുത്ത ശ്ലോകം. അഹങ്കാരമാശ്രിതാം നായോസിത് മാനസ്യാമിത്യശ്യ വ്യവസായസ്ഥ പ്രകൃതിസ്ഥം നിയോഷിതി. എന്റെ നിർദ്ദേശം അനുസരിക്കുന്നെങ്കിൽ, യുദ്ധം ചെയ്യുന്നെങ്കിൽ നീ വഴിവെച്ചു പോകും. അനുസരിക്കുന്നില്ലെങ്കിൽ
യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിവഴിച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രവൃത്തിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അപ്പൊ ഭഗവാൻ അർജുനോട് പറയാണ്, അതായത് അതിന് പറഞ്ഞ ഒരു യോദ്ധാവാണെങ്കിൽ യുദ്ധം ചെയ്തിരിക്കണം. പട്ടാളക്കാരൻ അവിടെ ചെന്നിട്ട് തിരിച്ചു ഓടിപ്പോരാൻ പറ്റില്ല അല്ലെ, അവൻ യുദ്ധം ചെയ്തേ പറ്റൂ. അത് തന്നെ പറഞ്ഞു, നിന്റെ സ്വഭാവ പ്രകൃതി എന്താണ് അത് നീ ചെയ്തിരിക്കണം. കർമ്മങ്ങളുടെ പുണ്യപാപങ്ങൾ തനിക്ക് വിധേയമാണെന്നത്ര അദ്ദേഹത്തിന്റെ വിചാരം. അപ്പൊ സാധാരണ രീതിയിൽ അർജുനൻ യുദ്ധം ചെയ്യാത്തതിന്റെ ഒരു കാരണം എന്താണ്? അർജുനൻ യുദ്ധം ചെയ്യാത്തതിന്റെ ഒരു കാരണം എന്താണ്? ആരെങ്കിലും അറിയാം? സ്വന്തക്കാരെ കൊല്ലേണ്ടി വരുമെന്ന് കരുതി. സ്വന്തക്കാരെ കൊന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം? ഒരു പല കാര്യങ്ങളുണ്ട്. പാപം കിട്ടുമെന്നുള്ള പാപം കിട്ടുന്നുള്ള പ്രശ്നം അല്ലേ? അപ്പൊ അതിന് ഭഗവാൻ പറയുന്നു, പാപം കിട്ടുന്നുള്ള ഭയം അർജുനനെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ പല കാര്യങ്ങളൊന്ന്. തിരിച്ച് യുദ്ധം ചെയ്തില്ലെങ്കിൽ പാപം കിട്ടുമോ? ക്ഷത്രിയനായോണ്ട് ചെയ്തിരിക്കണം. അപ്പൊ പാപം ക്ഷത്രിയനായിട്ട് ഇരിക്കണം. അപ്പൊ എങ്ങനെയാ പിന്നെ അർജുനന് പാപം കിട്ടാം? യുദ്ധം ചെയ്തില്ല, അർജുനൻ ഇപ്പൊ യുദ്ധം ചെയ്തില്ല എന്നേക്ക് അപ്പോഴും പാപം കിട്ടും. അതെങ്ങനെയായിരിക്കാം? കർമ്മം ചെയ്യാത്തത് കൊണ്ട്. പക്ഷെ എങ്ങനെയാണ് പാപം കിട്ടുന്നത്? അത് വഴി പറ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാം, വധിച്ച പാപം കിട്ടും, അത് മനസ്സിലായി. ഇനി കർമ്മം ചെയ്യാത്തത് കൊണ്ട് പാപം കിട്ടില്ല എന്ന് പറഞ്ഞു, പാപം കിട്ടും എന്ന് പറഞ്ഞു. അതെങ്ങനെയായിരിക്കും? കർമ്മത്തിൽ നിന്ന് പേടിച്ച് പിന്മാറുന്നത് കൊണ്ട് മറ്റുള്ളവരെ രക്ഷിക്കാൻ കഴിയുന്നില്ലല്ലോ. മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ആരെ രക്ഷിക്കാൻ കഴിയുന്നില്ല? സജ്ജനങ്ങളെ. കറക്റ്റ്. കാരണം സജ്ജനങ്ങളെ രക്ഷിക്കാൻ കഴിയുന്നില്ല അല്ലേ? അവിടെ വരുമ്പോ ആ പാപം നമുക്ക് കിട്ടും. അതാണ് സംഭവം. കറക്റ്റ്. ശരി മാധവ്, താങ്ക് യു മാധവ്. അടുത്തത് ഹരേഷ്. സ്വഭാവശ്ചേന കൗന്ദേയ നിബന്ധസ്വന കർമ്മണ കർത്തും നേജസ്യ സന്മോഹാത് കരിഷ്യസ്യഭി തത്. അല്ലേ പാർത്ഥ, വ്യാമോഹങ്ങൾ കൊണ്ട് നീ ഇപ്പോൾ എന്റെ അജ്ഞത നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരുന്നു. അപ്പൊ എന്നാൽ സ്വാഭാവിക കർമ്മ, അപ്പൊ നീ നിന്റെ ഡ്യൂട്ടീസ് നീ ചെയ്യണം. ഇപ്പൊ ഞാൻ പറയുമ്പോ നിനക്കത് പെട്ടെന്ന് നിറവേറ്റാൻ നീ മടിക്കുന്നുണ്ട്. പക്ഷെ നിന്റെ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി, അപ്പൊ നിന്റെ പ്രേരണ, അതായത് യോദ്ധാവണിഞ്ഞ നീ യുദ്ധം ചെയ്തേ പറ്റൂ. അതേ കർമ്മം തന്നെ നിനക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ ഞാൻ നിന്നോട് പറയുന്നു, അത് നീ ചെയ്തിട്ടില്ലെങ്കിൽ നിനക്ക് ചെയ്യേണ്ടി വരും എന്ന് ഒരു വാണിംഗ് പോലെ ഭഗവാൻ കൊടുക്കാണ്. അടുത്ത ശ്ലോകം. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശർജുന ദൃഷ്ടതി ബ്രഹ്മയാൻ സർവഭൂതാനി യന്ത്രരൂഢാനി മായയാ. അർജുന, പരംപുരുഷൻ എല്ലാവരുടെ ഹൃദയത്തിൽ കൂടി കൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്നെ പോലെ സിദ്ധി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ബ്രഹ്മണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ബ്രഹ്മണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അർജുന, പരംപുരുഷൻ എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശരീരത്തിൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന, എനിക്കത് ഒരു സെക്കൻഡ്, ആരെങ്കിലും ഒന്ന് പറഞ്ഞ മീനിങ്സ് എന്തായിരിക്കും? 61 അർജുനൻ പറയണ എന്തിട്ടാണ്? ആരെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കിയേ, എന്താണ് പറഞ്ഞത്? രേഷ്ണ? അതായത് നമ്മളെ ഹൃദയം പ്രവർത്തിക്കുന്നത് പോലെ എന്നല്ലേ അതിന്റെ അർത്ഥം വരിക പ്രഭുജി? ഭൗതിക ശരീരം നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ബ്രഹ്മണപദത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മളെ ഹൃദയത്തിൽ ഒന്ന് പറഞ്ഞു മാതാജി, എനിക്കത് പെട്ടെന്ന് മെമ്മറിയിൽ വരുന്നില്ല. ഓക്കെ, പറഞ്ഞു. നമ്മളെ ജീവൻ നിലനിർത്തുന്ന ഹൃദയമല്ലേ? അതുപോലെ ഒരു യന്ത്രം എന്ന രീതിയിൽ പ്രവർത്തിക്കണം എന്നല്ലേ അർജുനോട് ഭഗവാൻ പറയുന്നത്? എനിക്കത് പെട്ടെന്ന് ക്ലിയർ ആയില്ല. ഓക്കെ, മാതാജി പറഞ്ഞത് ശരിയായിരിക്കാം. വേറെ ആരെങ്കിലും എന്തെങ്കിലും പോയിന്റ്സ് അത് നോക്കിയിട്ട് പറയാനുണ്ടോ? ആ പോയിന്റിൽ 62ാമത്തെ ശ്ലോകത്തില് വേറെ എന്തെങ്കിലും അഭിപ്രായം? എല്ലാവരോടും ഞാൻ ബുക്ക് വായിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിട്ടൊക്കെങ്കിലും ബുക്ക് വായിക്കാം. ഞങ്ങള് 2 ക്വസ്റ്റ്യൻസ് ചോദിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാറില്ല.
പിന്നെ ഞാൻ അങ്ങോട്ട് ചോദിക്കണം. അതായത് ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. ആ യന്ത്രത്തെ എന്ന പോലെ എന്നല്ലേ ഇത് ഉദ്ദേശിക്കുന്നുള്ളൂ അതെ പ്രഭുജി? അതെ അതെ അതെ. പരമേശ്വരനെ തന്നെ സർവഭാവേന നീ ശരണം പ്രാപിക്കൂ. അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ ശാശ്വതമായ ശാന്തിയും പരമമായ സ്ഥാനവും നിനക്ക് ലഭിക്കും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതായത് പരമപുരുഷനായ കൃഷ്ണൻ പരമാത്മാ രൂപനായ ജീവനെ നയിച്ചുകൊണ്ട് ഹൃദയത്തിൽ വാഴുന്നുണ്ട്. ഭഗവാനെ ആശ്രയിച്ചാൽ നിനക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കും. അപ്പൊ ഇതിൽ പറയുന്നത് ഇത്രേ ഉള്ളൂ. പരമപുരുഷനായ കൃഷ്ണൻ പരമാത്മാ രൂപേണ ജീവനെ നയിച്ചുകൊണ്ട് ഹൃദയത്തിൽ വാഴുന്നുണ്ട്. അപ്പൊ എല്ലാ ഡയറക്ഷൻസും എവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്? ഭഗവാൻ സ്വന്തം ഓരോരുത്തരുടെ ഹൃദയത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നത്. ശരീരം മാറുമ്പോൾ ജീവൻ പുണ്യജന്മങ്ങൾ മറന്നു പോകും. എന്നാൽ ഭൂതവർത്തമാനങ്ങൾ അറിയുന്ന പരമാത്മാവ് തന്റെ സർവ്വകർമ്മങ്ങളും സാക്ഷിയായി നിലകൊള്ളുന്നു. അപ്പൊ ചുരുക്കി ഇത്ര ഉള്ളൂ പറഞ്ഞു വരുന്നത്. നമ്മുടെ ഉള്ളില് പരമാത്മാവുണ്ട്, ഹൃദയത്തിനുള്ളിൽ പരമാത്മാവുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ പരമാത്മാവിന്റെ അനുവാദത്തോടു കൂടി തന്നെയാണ്. അപ്പൊ എന്താണ്, ആദ്യം നമ്മൾ ചെയ്യാൻ മടിച്ചു, പിന്നെന്താണ്, പക്ഷെ എന്താണ്, പരമാത്മാവിന്റെ ഇത് കാരണം കൊണ്ട് വീണ്ടും നമ്മൾ അത് ചെയ്തേ പറ്റൂ. കാരണം കാലത്തിനനുസരിച്ച് നമുക്ക് നീങ്ങേ പറ്റൂ, നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ല. അടുത്ത ശ്ലോകം. തമേവേ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദത്പരം ശാന്തി സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷനെ ആത്മസമർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ ഇത് തന്നെയാണ് പറയുന്നത്. ഭഗവാനില് പരമമായ ആത്മാർപ്പണം ചെയ്യാൻ തന്നെയാണ് പറയുന്നത്. അടുത്തത് വായിച്ച് നമുക്ക് നിർത്താം. 2 ശ്ലോകങ്ങൾ വായിക്കാം. ഇതി തേ ജ്ഞാനമജ്ഞാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമർശതശേഷേണ യഥേശ്ചിതദാ കുരു. ഇപ്രകാരം അധിക രഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത് എന്ന് ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമായി തോന്നുന്നത് എന്തോ അത് ചെയ്യുക. ഭഗവത്ഗീതയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഇതിന്റെ പ്രത്യേകത മനസ്സിലായത്? എന്താ പറയണത്? ഇതേ ജ്ഞാനമൈക്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയ വിമർശേണ യഥേശ്ചിതദാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. വളരെ രഹസ്യമാണ്. ഭക്തി എന്ന് പറഞ്ഞത് രഹസ്യമാണ്, ആർക്കും കിട്ടില്ല. നമ്മളത് 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു. കാരണം രഹസ്യത്തിന്റെ രഹസ്യമാണ് ഭക്തി. ആ കാര്യമാണ് ഞാൻ നിനക്ക് പറഞ്ഞത്. ഇത് സത്യമാണ്. പക്ഷേ ഇനി നീ ആലോചിച്ചതിന് ശേഷം ഹിതമായി തോന്നുന്നത് എന്തോ അത് ചെയ്യുക. ഇത് ചെയ്യണമെന്ന് പറയണില്ല, നിനക്ക് ആലോചിച്ചതിന് ശേഷം ചെയ്യാനാണ്. ഇതാണ് ഭഗവത്ഗീതയുടെ പൊരുൾ എന്ന് പറയാം. ഭഗവാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് സത്യം എന്താണെന്നും അസത്യം എന്താണെന്നും നമ്മൾ എങ്ങനെയൊക്കെ ജീവിക്കണം എന്നെല്ലാ കാര്യം എന്നിലേക്ക് വരണം എന്നാണ് ഇതൊക്കെ പറഞ്ഞു തന്നിട്ടും ലാസ്റ്റ് പറയണ എന്താണ്? നിനക്ക് ഹിതമായി തോന്നുന്നത് എന്തോ അത് നീ ചെയ്യാന്ന് പറഞ്ഞത്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. യഥേശ്ചി തഥാ കുരു, നിന്റെ ഇഷ്ടത്തിന് ചെയ്യാനാണ് പറയുന്നത്. മനസ്സിലായി? ഈ ഒരൊറ്റ ശ്ലോകം വെച്ചിട്ടാണ് എല്ലാവരും അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നത്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ എനിക്ക് ഇഷ്ടത്തിന് ജീവിക്കാന്ന് പറഞ്ഞതിന്റെ കാര്യമാണ്. ഭഗവാൻ ഇത് ലാസ്റ്റ് ഓപ്ഷനാണ്. പഠിക്കാൻ പറ്റാത്ത കുട്ടികളോട് ലാസ്റ്റ് ഓപ്ഷൻ പറയില്ല, അറ്റ്ലീസ്റ്റ് നീ എന്തെങ്കിലും ചെയ്യ്. പേപ്പർ കിട്ടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പേരെങ്കിലും എഴുതി വയ്ക്കാൻ പറയും നമ്മൾ, അല്ലെ? അറ്റ്ലീസ്റ്റ് നമ്മുടെ ഇഷ്ടത്തിന് 1 മാർക്കെങ്കിലും ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പൊ അതിന് പറഞ്ഞു തരുന്നത്. പക്ഷെ ഈ പോയിന്റ് വെച്ചിട്ട് എല്ലാവരും ഈ ശ്ലോകത്തിനെ മിസ്യൂസ് ചെയ്യാണ് ശരിക്കും പറയാം. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം, അപ്പൊ എന്താ ഇത്രയും പറഞ്ഞു തന്നിട്ടുണ്ട് നിനക്ക്, അതിന് നീ ആലോചിക്കാനാണ് പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാനല്ല പറയുന്നത്. ഞാൻ ഇത്രയും കാര്യങ്ങൾ നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അതിനെപ്പറ്റി ആലോചിച്ചിട്ട് നീ പല കാര്യങ്ങളും നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പൊ ഇതില് ഗൃഹസ്ഥനെ പറ്റിണ്ട്, വാനപ്രസ്ഥം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങൾ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്, അല്ലെ? ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്, രാജസം, ആസുരി, അതൊക്കെ പറഞ്ഞു തന്നിട്ട് നീ ആലോചിക്ക്, എന്നിട്ട് നിനക്ക് ഏറ്റവും സൂട്ടായിട്ടുള്ള നീ എടുത്തോ എന്നാണ് പറയുന്നത്. അപ്പൊ അത് വെച്ചിട്ട് നമ്മള് ഈ ഒരു പോയിന്റ്, ഈ ഭഗവതി ഈ ശ്ലോകം എടുത്തിട്ട് എന്നപ്പോ എനിക്ക് ഇഷ്ടത്തിനായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മ ഏതവസ്ഥയിലേക്ക് പോകും? നമ്മൾ ഏതവസ്ഥയിലേക്കാണ് പോവാ?
നമ്മൾ തമോ ഗുണത്തിലേക്ക് പോകും. തമോ ഗുണത്തിൽ, അതായത് മൃഗീയമായിട്ടുള്ള ആ മൃഗീയം, ഗുണത്തിലേക്ക് പോകും, വാസന. ആസുര്യമായിട്ടുള്ള ഗുണത്തിലേക്ക് പോകും. നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൃഗതുല്യമായ ജീവിതമായി നമ്മളെ. അപ്പൊ ഭഗവാൻ പറയുന്നത് ഇത്രയും പറഞ്ഞു തന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. നീ ആ വിവേചന ശക്തി ഉപയോഗിച്ചിട്ട് നീ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാനാണ് പറയുന്നത്. അപ്പൊ ഇത് തന്നെ തിരിച്ചു പറയുന്നവരുണ്ട്. സർവഗുഹ്യതമം ഭൂയ ശൃണമേ പരമം വജ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വശ്യാമി ദേഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാണ് പരമഗുഹ്യമായി ഈ ജ്ഞാനം സർവോത്മായ ഉപദേശം നിനക്ക് നൽകുന്നു. ഇനിയും കേൾക്കൂ, ഇത് നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ ഇത്രയും കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു. നിന്റെ എന്റെ സുഹൃത്ത്, അതായത് ഒരു ഭക്തന് മാത്രമേ ഭഗവാന്റെ ഉപദേശം ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തരുള്ളൂ. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മളെ ഹൃദയം ഭഗവാൻ ഇരിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതാണ് ഗുരുക്കന്മാർ പറഞ്ഞത്. നമ്മുടെ ഹൃദയം നമ്മളെ വീട്ടിൽ വലിയൊരു വ്യക്തി, വിശിഷ്ട വ്യക്തി വരുമ്പോൾ എന്താണ്, നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? വീട് വളരെ ക്ലീൻ ചെയ്യും, നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കും, അവർ വെക്കേണ്ട എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യും, അലങ്കാരങ്ങളൊക്കെ ചെയ്യും അല്ലേ? ഇതേപോലെ നമ്മുടെ ഹൃദയത്തിൽ ഭഗവാനെ പരിശുദ്ധമായി ഇരുത്തണമെങ്കിൽ നമ്മളെ ഹൃദയം പരിശുദ്ധീകരിക്കണം. നമ്മളെ ശരീരവും, നമ്മളെ ക്ഷേത്രം അല്ലെ, ശരീരം എന്ന് പറഞ്ഞാൽ ക്ഷേത്രവും പരിശുദ്ധീകരിക്കണം. വളരെ സിമ്പിളാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് എന്താണ് ഈ ജ്ഞാനം, അർജുനന് കിട്ടിയ പോലത്തുള്ള ആ ജ്ഞാനം നമുക്ക് ലഭിക്കുള്ളൂ. അടുത്ത ശ്ലോകത്തോട് നിർത്താം. വളരെ ഇൻട്രസ്റ്റിംഗ് ഉള്ള ഒരു ശ്ലോകം കൂടി. മന്മനാ ഭവ മത്വ മധ്യച്ചിന ഭവ നമസ്കരു മമേ വൈശ്യസ സത്യതേ പ്രതിജ്ഞാന പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനോ എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തപ്പോൾ നിശ്ചയമായി നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയുന്നത് എന്തെന്നാൽ എനിക്ക് നീ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭക്തന് കംപ്ലീറ്റ് ഗ്യാരണ്ടി കൊടുക്കണ ഒരു ശ്ലോകാണ്. നീ എന്റെ ഭക്തനാവുക, ബാക്കി ഒന്നും നീ പേടിക്കണ്ട, എല്ലാതും ഞാൻ നോക്കിക്കൊണ്ടെന്നാ പറഞ്ഞത്. ഞാൻ തീർത്ത് പറയുന്നത് എന്തെന്നാ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ എന്ന് പറയുന്നത്. അതിന് നമ്മള് അതിന്റെ ഒരു പടിയെങ്കിലും ഫസ്റ്റ് സ്റ്റെപ്പ്, ഒരു വലിയ മല കയറാൻ പോകുമ്പോ ഫസ്റ്റ് അവിടെങ്കിലും എത്തണ്ട നമ്മള്. ഒരു വലിയ അപ്പൊ ആ സ്റ്റെപ്പ്, ഇനീഷ്യൽ സ്റ്റെപ്പ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നിർത്താം. എന്തെങ്കിലും പറയാനുണ്ടോ? നാളത്തോടുകൂടി കഴിയും ക്ലാസ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കടക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത ഇത് തുടങ്ങും, തേർഡ് ലെവൽ തുടങ്ങും. തേർഡ് ലെവൽ തുടങ്ങുമ്പോ ഈശവാസുപനിഷത്ത് ഫസ്റ്റ് എടുക്കാൻ നമുക്ക്. ഓക്കെ, അതിൽ വരുമ്പോ ഗ്യാരണ്ടീന് ഒരു കണ്ടീഷൻ ഉണ്ട്. 4 ജപം മസ്റ്റാ. 4 പ്രാവശ്യം ജപിച്ചേ പറ്റൂ, നോ ഓപ്ഷൻ. തേർഡ് ലെവലിലേക്ക് കടക്കുമ്പോ മിനിമം 4 ലെവലാ. 4 ജപം ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ ഇപ്പോഴെ തന്നെ പറഞ്ഞ് 4 പ്രാവശ്യം ജപിക്കണം അടുത്ത ലെവലിൽ കടക്കണം. അപ്പൊ ഫസ്റ്റ് നമ്മൾ ചോദിക്കും ഓരോരുത്തരെ, 4 പ്രാവശ്യം ജപിക്കാറുണ്ട്? ഓക്കെ, തേർഡ് ലെവലിലേക്ക് കടക്കാം. അത് കുറച്ചും കൂടെ ഡേഞ്ചറസ് ആണ്. അപ്പൊ അത് കുറച്ച് മനസ്സിലാവണമെങ്കിൽ നമ്മൾ 4 പ്രാവശ്യം ഭഗവാൻ ഒന്നും കൂടെ വിളിക്കണം. അപ്പൊ 4 പ്രാവശ്യം അപ്പൊ ഇപ്പോഴെ തന്നെ പറയുന്നത് ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. ജപിക്കാത്തവരുണ്ടെങ്കിൽ 4 പ്രാവശ്യം. മാല വാങ്ങിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ? ഞാനിപ്പോ നാട്ടില് വന്നിരിക്കാണ്, അതുകൊണ്ട് കുറച്ച് മാതാജി പെർഫെക്റ്റ് ആണ്. ബാക്കിയുള്ളവർക്ക് കൂടെ ചാൻസ് കൊടുക്കുക. ഹരേഷ്ണ, ഞാൻ 11-ാം തീയതി നാട്ടിൽ. മാതാജി ബാക്കിയുള്ളവരും കൂടെ പറഞ്ഞു. ഓക്കെ. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് ഭക്തന്മാര് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കേണ്ടത് ചൈതന്യ മഹാപ്രഭു ഞാൻ എന്താണ് ഭക്തൻ ദാസാന്നാ പറയുന്നത്. അപ്പൊ അത് കുറച്ചെങ്കിലും നമ്മള് ഹരേഷ്ണ മറ്റുള്ളവർക്ക് ചാൻസ് കൊടുക്കുക. ഹരേഷ്ണ ഏറ്റവും ലാസ്റ്റ് ഉള്ള ആളിന് ഭഗവാൻ പിടിക്കുക, ഏറ്റവും മുന്നിലുള്ള ആളല്ല. ഹരേഷ്ണ. ശരി മാതാജി, താങ്ക് യു മാതാജി. മാതാജി വളരെ മുന്നിലാ, അതാണ് മാതാജി പറയുന്നത്. ഹരേഷ്ണ. അപ്പൊ എല്ലാവരും 4 പ്രാവശ്യം ജപിക്കട്ടാ. ഹരേഷ്ണ ഇന്ന് പറഞ്ഞതിൽ വല്ല സംശയം ഉണ്ടോ? അപ്പൊ പ്രഭുജി ഹരേഷ്ണ, അത് നമ്മളിപ്പോ ബ്രാഹ്മണന്മാര് എന്ന് പറഞ്ഞ് കാണുന്ന എല്ലാവരും ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നവരല്ലേ? അവരെല്ലാം പ്രതിഫലത്തിന് വേണ്ടി മാത്രമല്ല, ഒട്ടുമിക്ക ആൾക്കാരും